കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ സംഹരതേ ചായം കുർമോഘാനീവ സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യഃ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഷയാ വിനിർവർത്തന്തെ നിരാഹാരസ്യ ദേഹിനാഃ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യതതോഹ്യപി കൗന്ദേയ പുരുഷസ്യ വിവഞ്ചിതാഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസവം മനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ്. അർജുന, അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരേണ വലിച്ചു നീക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വശേ ഹി യസേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധമുറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധ്യായതോ വിഷയാൻ പുംസഃ സംഗാസ്തേഷു വിജായതേ സംഗാ സംജായതേ കാമഃ കാമാത് കാമാത് ക്രോധോ വിജായതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയും ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാഗദ്വേഷ വിമുക്തസ്തു വിഷയാനിന്ദ്രിയശ്ചരൻ ആത്മവശ്യേർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്തോപജായതേ പ്രസന്നചേതസോ ഹ്യാസു ബുദ്ധി പര്യവതിഷ്ഠതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. സംതൃപ്തമായ ഈ അവബോധത്തിൽ അയാൾ താമസം വിന സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാഭാവയത ശാന്തി അശാന്തസ്യ കുത സുഖം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമപുരുഷനുമായി അഥവാ കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖമെവിടെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോ അനുവിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവമിവാംബസി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധിയെ അത് വലിച്ചിഴയ്ക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മാദസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യഃ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗ്രതി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേഹേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവ ജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ സംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആപൂര്യമാണം അചല പ്രതിഷ്ഠം സമുദ്രമാവാ പ്രവിശന്തി യദ്വത് തദ്വത്കാമായ യം പ്രവിശന്തി സർവേ ശാന്തിമാപ്നോതി ന കാമകാമി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉൾക്ഷോഭമില്ലാതെ സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഹായ കാമാന്യ സർവാൻ പുമാം ശരതി നിസ്പൃഹാഃ നിർമ്മമോ നിരഹംകാരഃ ശാന്തിമധിഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാ വൈഷയിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമാവകാശ ബോധവും മിഥ്യാഹംഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ ശരിക്കും ശാന്തി നേടാൻ കഴിയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യേഷാ ബ്രാഹ്മി സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ സേമന്തകാലേപി ബ്രഹ്മനിർവാണമൃച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പഥമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത് ധാമത്തിലെത്തും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത് ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ സാംഖ്യയോഗോ നാമ അദ ദ്വിതീയോധ്യായഃ. ഹരേ കൃഷ്ണ. ഗീതാ വിഷയ സംഗ്രഹം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 2-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ രേണു മാതാജി. താങ്ക് യു ഹരേ മാതാജി. കൃഷ്ണ മാതാജി. താങ്ക് യു വിജയനാന മാതാജി. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ സിന്ധു കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഇന്നൊരു 5 ടൈംസ് ഉണ്ട്. നമ്മുടെ പാർട്ടിസിപ്പൻസ് ആരെങ്കിലും കീർത്തനം ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സുനിത ഹരേ മാതാജി. കൃഷ്ണ ഹരേ മാതാജി. ക്ലാസ് കഴിഞ്ഞു മാതാജി. സുനിത മാതാജി ശ്രദ്ധിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രദ്ധിക്കണം മാതാജി. ഹരേ കൃഷ്ണ. കണ്ണാ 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 തുളസി കതിർന്നുള്ളിയെടുത്തു കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താ ഞാൻ. തുളസി കതിർന്നുള്ളിയെടുത്തു കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താ ഞാൻ. കണ്ണാ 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 കണ്ണാ
കാർവർണ്ണൻ തന്നുടെ മേനി കായാമ്പു പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം. കാർവർണ്ണൻ തന്നുടെ മേനി കായാമ്പു പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം. ആനന്ദം പരവേശം. കണ്ണാ നീയാടിയ ലീല ആടൂലേ, ഒന്നൂടെ ആടൂലേ. കണ്ണാ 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 കണ്ണാ. തുളസി കതിർന്നുള്ളിയെടുത്തു കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താഞ്ഞാൻ. എന്നെന്നും ചാർത്താഞ്ഞാൻ. ചന്തത്തിൽ കണ്ണെഴുതി ചന്ദന പൊട്ടും കുത്തി പൊന്മയിൽ പീലി കുത്തിയ കണ്ണാ നീ വിളയാടൂ. ചന്തത്തിൽ കണ്ണെഴുതി ചന്ദന പൊട്ടും കുത്തി പൊന്മയിൽ പീലി കുത്തിയ കണ്ണാ നീ വിളയാടൂ. എന്നുള്ളിൽ വിളയാടൂ. കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടെ ആടൂലേ, ഒന്നൂടെ ആടൂലേ. കണ്ണാ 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 കണ്ട കണ്ണാ. തുളസി കതിർന്നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താ ഞാൻ. തുളസി കതിർന്നുള്ളിയെടുത്തു കണ്ണാ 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 കണ്ണാ. പുല്ലാങ്കുഴൽ ഊതി ഊതി കണ്ണാ കണ്ണാ. പുല്ലാങ്കുഴൽ ഊതി പൂവാലി പശുക്കളെ പുല്ലേടത്ത് മേയ്ക്കുവാൻ പോകുമ്പോൾ കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടെ ആടൂലേ, ഒന്നൂടെ ആടൂലേ. കണ്ണാ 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 കണ്ണാ. തുളസി കതിർന്നുള്ളിയെടുത്തു കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താ ഞാൻ. തുളസി കതിർന്നുള്ളിയെടുത്തു കണ്ണാ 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 കണ്ണാ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സുനിത മാതാജി. ചൊല്ലിക്കണം ചൊല്ലിക്കണം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്കറിയില്ല ചൊല്ലാൻ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ചൊല്ലിക്കണം മാതാജി. ഹരേ കൃഷ്ണ. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നും എന്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സ് ശുദ്ധമാകണം, നിത്യനായ ചിത്പ്രകാശരൂപനെ വണങ്ങണം. പൊഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നും എന്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാകണം, നിത്യനായ ചിത്പ്രകാശരൂപനെ വണങ്ങണം. പൊഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. ആ പദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വലിയ ലക്ഷ്മണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ടിംഗ് അമ്മ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
Om Ajnanatimrandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. He Krishna Karuna Sindhu Deenabandhu Jagatpati Gopesha Gopika Kanta Radha Kanta Namaskuri Tapta Kanjana Gaurangi Radhe Vrindavaneshwari Vrishabhana Sute Devi Pranamami Haripriye Namo Vishnu Padaya Krishna Preshthaya Bhutale Srimade Bhaktivedanta Swami Iti Namine Namaste Saraswati Devi Gauravani Pracharini Nirvishesha Shunyavadi Paschatya Desatarini Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaurabhaktavrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare Mukam karoti vachalam bandham langayati girim yatra padamaham vande paramananda madhavam. Shri Krishna Paramatmani Namaha. Shri Krishna Paramatmani Namaha. Shri Krishna Paramatmani Namaha. Namo Vishnu Padaya Krishna Pristhaya Bhutale Srimati Bhakti Vedanta Swami Iti Namine Namaste Saraswati Devi Gauravani Pracharini Nirvishesha Shunyavadi Paschatya Desatarini Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaur Bhaktavrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare
Hare Krishna. Hare Krishna, everybody. Hare Krishna, Mataji. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. അധ്യായം 2 ഗീതാവിഷയ സംഗ്രഹം സാഖ്യയോഗം എന്നാണ് ഇതിന്റെ ശരിയായ പേര്. നമ്മള് ആസിറ്റീസ് എന്ന് പറഞ്ഞ ബുക്കിലെ യഥാരൂപത്തില് പ്രഭുപാദര് കൊടുത്തിരിക്കുന്ന പേരാണ് ഗീതാവിഷയ സംഗ്രഹം. ഗീത സമ്മറൈസ്ഡ് എന്ന് പറയുന്നത്. സാഖ്യം എന്ന് പറഞ്ഞാൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളത് എന്നാണ് അർത്ഥം. ഗീതാവിഷയ സംഗ്രഹം സമ്മറൈസ്ഡ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ചാല് അതില് ജ്ഞാനയോഗവും കർമ്മയോഗവും ഭക്തിയോഗവും ഒരുപോലെ തന്നെ എഴുതിയിട്ടുണ്ട്, ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനെ ഗീതാവിഷയ സംഗ്രഹം എന്ന് പറയുന്നത്. നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യാം. ശ്രീല പ്രഭുപാദരുടെയും നമ്മളുടെ ശിക്ഷാഗുരു നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളുടെ ഇന്ന് അധ്യായം 2 രണ്ടാമത്തെ ദിവസമാണ്. നമുക്കറിയാം നമ്മൾ എന്തൊക്കെ പഠിച്ചു. ഇന്നത്തെ 18 ലെസൺസ് ആണ് ഭഗവത്ഗീതയിലുള്ളത്. 700 ശ്ലോകങ്ങളാണ്. അതിന് ചില ബുക്സിലൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും 700 ശ്ലോകങ്ങൾ എന്നുള്ളത് കമ്പൽസറി ആയിട്ട് 700 തന്നെയാണ് ഉള്ളത്. അപ്പം അതില് ഫസ്റ്റ് ശ്ലോകം പറഞ്ഞിരിക്കുന്നത് ധൃതരാഷ്ട്രയാണ്, രാജാ ധൃതരാഷ്ട്രയാണ്. ലാസ്റ്റ് ശ്ലോകം പറഞ്ഞിരിക്കുന്നത് സഞ്ജയനാണ്. നമ്മൾ ഇന്നലെ പഠിച്ചു. നമ്മള് ഫോളോ ചെയ്യുന്ന മാർഗം എന്താണ്, വൈഷ്ണവ സമ്പ്രദായം ഏതാണ്, നമ്മള് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്ന സമ്പ്രദായമാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. 4 സമ്പ്രദായങ്ങളാണ് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. കുമാര സമ്പ്രദായമുണ്ട്. ബ്രഹ്മാവിന്റെ മക്കളായിട്ടുള്ള 4 കുമാരന്മാർ, 5 വയസ്സുള്ള കുട്ടികളുടെ രൂപത്തിലുള്ള 4 കുമാരന്മാര്. അവരെ എപ്പോഴും ബ്രഹ്മാവ് ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കില്ല. പ്രളയം വന്നാൽ പോലും അവരവിടെ തന്നെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള 4 കുമാരന്മാർ, അവരുടെ സമ്പ്രദായമുണ്ട്. മഹാലക്ഷ്മിയുടെ സമ്പ്രദായമുണ്ട്. രാമാനുജാചാര്യരൊക്കെ ഫോളോ ചെയ്യുന്ന മഹാലക്ഷ്മി സമ്പ്രദായമുണ്ട്. ശിവ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്നത് മധ്വാചാര്യരുടെ സമ്പ്രദായമാണ്. മധ്വാചാര്യർ എന്താ പറഞ്ഞിരിക്കുന്നത്? 2 എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. 2 എന്ന് പറഞ്ഞാൽ ദ്വൈതം. ഈ പരമാത്മാവും ആത്മാവും രണ്ടും രണ്ടാണ്. ഒരേ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ അംശമാണ് നമ്മുടെ ആത്മാവെങ്കിൽ പോലും രണ്ടും രണ്ടാണ്. നമ്മൾക്ക് ഭഗവാനോളം തന്നെ ആ പവേഴ്സ് ഒന്നും നമ്മൾക്കില്ല. ഭഗവാൻ തന്നെയാണ് എന്നുള്ളതാണ് നമ്മളുടെ മധ്വാചാര്യര് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ദ്വൈത സമ്പ്രദായമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ദ്വൈതം അദ്വൈതം എന്താണ്? ഭഗവാനും ആത്മാവും ഒന്ന് തന്നെ എന്നുള്ളത്. ശങ്കരാചാര്യരുടെ ആ സിസ്റ്റമാണ് അദ്വൈതം എന്ന് പറയുന്നത്. നമ്മൾ ഫോളോ ചെയ്യുന്നത് മധ്വ സമ്പ്രദായമാണ്. അതിൽ മധ്വാചാര്യര് പറയുന്നത് ആത്മാവും പരമാത്മാവും രണ്ടും 2 എന്നുള്ളതാണ്. അപ്പം ഇന്നലത്തെ ലെസണില് ആദ്യം അർജുനന്റെ വിഷാദം പറഞ്ഞു. എന്തുകൊണ്ട് അർജുനന് വിഷാദം ഉണ്ടായത്? അർജുനന് 5 കാര്യങ്ങളാണ് വിഷാദം ഉണ്ടാക്കിയത്. കമ്പാഷൻ, പാപം, കുടുംബ പാരമ്പര്യം, ഈ ഭൗതിക സുഖാനുഭവങ്ങൾ എന്ന് പറയുന്നത്, ഇൻഡിസിഷൻ എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തത്. 3 ആളുടെ ഫീലിങ്സ്, റിയാക്ഷൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ധൃതരാഷ്ട്രര് ആൻഷ്യസ് ആയിരുന്നു. അർജുനനാണെങ്കിലോ കമ്പാഷനേറ്റ് ആയിരുന്നു. ദുര്യോധനനാണെങ്കിലോ വളരെ ദേഷ്യവും പേടിയും ഒക്കെ ആയിരുന്നു ദുര്യോധനൻ ഉണ്ടായത്. എവിടെ വെച്ചിട്ടാണ് ഭഗവത്ഗീത പറഞ്ഞത്? മഹാഭാരത യുദ്ധം നടന്നത്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദ സഭ യുദ്ധത്തിനായിട്ട് അവിടെയാണ് കൂടിയിരുന്നത്. നമ്മുടെ കുരുക്ഷേത്ര എന്ന് പറയുന്ന ഹരിയാന ഡിസ്ട്രിക്റ്റിലുള്ള കുരുക്ഷേത്രയിലാണ്. അത് ധാർമ്മിക കാര്യങ്ങൾ ചെയ്യാനുള്ള സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണൻ അവിടെ സെലക്ട് ചെയ്തതും. അപ്പം നമ്മൾ ഡിസ്കസ് ചെയ്തു എങ്ങനെയാണ് പാണ്ഡവര് ജയിക്കാനുണ്ടായ കാര്യങ്ങൾ. മെയിൻ ആയിട്ടുള്ള കാര്യം ഭഗവാൻ അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഭഗവാന്റെ കൂടെ തന്നെ മഹാലക്ഷ്മി ഉണ്ട്, ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന മഹാലക്ഷ്മിയും ഉണ്ട്. അത് മാത്രമല്ല നമ്മൾ 9 കാര്യങ്ങൾ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തു എന്തൊക്കെയാണ് എന്നുള്ളത്. പിന്നെ നമ്മൾ പറഞ്ഞത് എന്താണ്? 18 ലെസൺസ് ഉള്ള ഭഗവത്ഗീത എങ്ങനെയാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്? ആദ്യത്തെ 6 ലെസൺസ് കർമ്മയോഗം, നടുവിലുള്ള 6 ലെസൺസ് ഭക്തിയോഗം, ലാസ്റ്റ് 6 ലെസൺസ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. ഗീത എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് മാനുവൽ ആണ്. നമ്മൾക്ക് ജീവിതത്തില് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞിരിക്കുന്നത്. വായിക്കുക, മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമല്ല. അത് മാത്രം ചെയ്യുന്നതോടുകൂടി നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രസാദങ്ങളിൽ എത്തും എന്ന് വിചാരിക്കുന്നത് അങ്ങനെയല്ല വിചാരിക്കേണ്ടത്. നമ്മളത് ആചരിക്കുക. നമ്മളുടെ ആചരണത്തിലേക്ക് ഈ ഗീത എന്ന് പറയുന്നതും ഭഗവാൻ
പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ ലൈഫിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുക. നമ്മളുടെ മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചർ എന്ന് പറയുന്നത് മാറ്റി മാറ്റി നമ്മൾ സത്വഗുണത്തിലാക്കി പ്യൂരിഫൈ ചെയ്ത് കൊണ്ടുവരിക. പ്യൂരിഫൈ ചെയ്യുന്നതോട് കൂടിയാണ് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് എത്തുക. അല്ലാതെ നമ്മൾ തമോ ഗുണമോ രജോ ഗുണമോ കൊണ്ട് നമ്മൾക്ക് സ്പിരിച്വൽ വേൾഡിലേക്ക് പോകാൻ നമ്മൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ഉള്ളും പുറത്ത് മാത്രമല്ല ഉള്ളും കൂടി പ്യൂരിഫൈ ചെയ്യണം. ശുഖാചാര്യര് ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഭാഗവതത്തില്, സദാസേവ്യ എപ്പോഴും സേവിച്ചു കൊണ്ടിരിക്കുക. ഔഷധമാണ് നമ്മൾ സേവിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡെയിലി ഡോസ് എന്ന രീതിയിൽ തന്നെ നമ്മൾ സേവിക്കുക, കഴിക്കുക. ആയുർരേഖയിലൂടെ ഇങ്ങനെ തീർത്ഥം സേവിക്കുന്നത് പോലെ തന്നെ സേവിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്താണ് സംഭവിക്കുക? യസ്യ ശ്രവണ മാത്രേണ ഹരിശ്ചിത്തം സമാശ്രയേത്. നമ്മളിത് പഠിച്ചു വരും തോറും നമ്മളുടെ ഹൃദയത്തിനുള്ളിൽ ഹരി വന്നിട്ട്, ഭഗവാൻ ശ്രീഹരി വന്നിട്ട് ഹരിശ്ചിത്തം സമാശ്രയേ, നമ്മളുടെ ഹൃദയത്തിനുള്ളിൽ വന്ന് സമാശ്രയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എന്ത് പറഞ്ഞിരിക്കുന്നത്? ഇന്നലെ ശങ്കരാചാര്യരെ പറഞ്ഞിരിക്കുന്നത് പുനർജന്മന വിദ്യതേ. നമ്മള് ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യ നൈവ സന്ധിഹി പാപാനി പൂർവജന്മകൃതാനിച്ച്. ഇതുവരെയുള്ള എല്ലാ പാപങ്ങളെയും നശിപ്പിക്കാനായിട്ട് ഗീതാ ശ്രവണവും ഗീതാ അധ്യയനവും വളരെ ഉപകാരപ്രദമാണ്. അതാണ് ഇന്നലെ നമ്മൾ പഠിച്ചത്. 7 ശ്ലോകങ്ങളാണ് നമ്മൾ പറഞ്ഞത് ഇന്നലെ. ഭഗവാൻ അർജുനന്റെ ആ വിഷമവും ഇതെല്ലാം കണ്ടതിന് ശേഷം ഭഗവാൻ എന്ത് ചെയ്യാൻ പോകുന്നു? ഇന്ന് തൊട്ട് അർജുനന്റെ വിഷമം എന്താണ് എന്നുള്ളത് ഭഗവാൻ ഓരോന്നായിട്ട് മാറ്റി തരാനാണ് പോകുന്നത്. ഇന്ന് തൊട്ടാണ് ഭഗവാൻ അഡ്വൈസ് തുടങ്ങുന്നത്. ഇന്നലെ ആകെ ഒരേ ഒരു സെന്റൻസ് 25th ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു, ഇങ്ങനെ കൂടിയിരിക്കുന്ന കൗരവരെ നീ നോക്കൂ എന്ന് പറഞ്ഞു. അർജുനനോട് നടുവിൽ കൊണ്ടുവന്ന് നിർത്താൻ പറഞ്ഞു രഥം. എന്നിട്ട് അർജുനനോട് പറഞ്ഞു, നോക്കൂ അർജുന, കൗരവരെ നോക്കൂ, നിന്റെ അടുത്ത് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്ന എല്ലാവരെയും നോക്കിക്കോളൂ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സെന്റൻസ് മാത്രമേ ഇന്നലെ ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനുശേഷം അർജുനൻ തന്റെ വില്ലും അമ്പും എല്ലാം താഴെ ഇട്ടിട്ട് വളരെ വിഷാദത്തോടുകൂടി രഥത്തിലിരുന്നു. സഞ്ജയൻ ഇത് ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് ഇന്നലെ നമ്മൾ 47ാമത്തെ ശ്ലോകം നമ്മൾ എൻഡ് ചെയ്തത്. ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാ പോയിന്റ്സും ക്ലിയർ ആയിട്ടുണ്ടോ? ഇന്നലത്തെ ഫസ്റ്റ് ലെസണിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. പിന്നെ നമ്മൾ 5 കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുക എന്ന് പറഞ്ഞു. ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കർമ്മം, കാലം എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് നമ്മുടെ മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചർ ആണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത് മോഡ്സ് ഓഫ് പാഷൻ, മോഡ് ഓഫ് ഗുഡ്നസ്, മോഡ് ഓഫ് പാഷൻ, മോഡ് ഓഫ് ഇഗ്നോറൻസ് എന്ന് പറയുന്ന സത്വഗുണം, രജോഗുണം, തമോ ഗുണം. ഇത് നമ്മൾ ഇനിയും ഡീറ്റെയിൽഡ് ആയിട്ട് വേറെ ലെസൺസിൽ നമ്മൾ പഠിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഇന്ന് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. സാഖ്യയോഗം എന്ന് പറയുന്നത് വിശദീകരിച്ച് പറഞ്ഞിരിക്കുന്നത്. അത്രയും ശ്ലോകങ്ങളുമുണ്ട്. ഇതിൽ 72 ശ്ലോകങ്ങളുണ്ട്. എല്ലാ ശ്ലോകങ്ങളൊന്നും നമ്മളിപ്പോ ഈ ക്ലാസ്സിൽ ഫസ്റ്റ് ലെവലിൽ നമ്മൾ എടുക്കില്ല. മെയിൻ ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങൾ മാത്രമേ നമ്മൾ നോക്കുള്ളൂ. മെയിൻ ആയിട്ട് നമ്മൾ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്ന ഈ ഫസ്റ്റ് ലെവല് നമ്മളെ എല്ലാ ലെസൺസിനും എന്തൊക്കെയുണ്ട്, മെയിൻ ആയിട്ട് എന്തൊക്കെയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്, ഭഗവത്ഗീതയെ പരിചയപ്പെടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുക. മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെയാണ് എന്നുള്ളത്. സെക്കൻഡ് ലെവൽ ആകുമ്പോഴേക്കും നമ്മൾ ഓരോ ശ്ലോകമായിട്ട് പഠിക്കും. നമ്മൾ ഓരോ ശ്ലോകം, അതിന്റെ ഡെഫിനിഷൻ, അതിന്റെ വ്യാഖ്യാനം എന്നുള്ള രീതിയിൽ നമ്മൾ സെക്കൻഡ് ലെവലിലാണ് ചെയ്യുക. അപ്പം ഇപ്പൊ നമ്മൾക്ക് അധ്യായത്തിന്റെ പേര് പഠിക്കുക മസ്റ്റായിട്ട്. അതിനുശേഷം നമ്മൾ എന്താണ് അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്, മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് എന്തൊക്കെയാണ് അത് മനസ്സിലാക്കുക. ഫസ്റ്റ് ലെവലിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാനുള്ളത്. ക്വിസ് ഒക്കെ ചെയ്യുക, എല്ലാവരും ഡെയിലി ബേസിസിൽ ചെയ്യുക. ഇന്നത്തെ ക്ലാസ് കഴിയുന്ന സമയം യൂട്യൂബിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യുക. അതല്ലെങ്കിൽ മെറ്റീരിയൽസ് വായിച്ചിട്ട് ക്വിസ് ചെയ്യുക. ഓരോ ദിവസം അന്നത്തെ ദിവസത്തെ ക്വിസ് ചെയ്യുക. പിറ്റേ ദിവസം 7-8 മണി വരെ സമയമുണ്ട്. അപ്പം അതിന്റെ ഇടയിൽ ചെയ്ത് തീർക്കുക. ലാസ്റ്റ് കൺക്ലൂഷൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഡൗൺലോഡ് ചെയ്യാൻ പാടുള്ളൂ സർട്ടിഫിക്കറ്റ്. വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. 1 വേർഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക. അത്ര ടഫ് ആയിട്ടുള്ളതൊന്നും അല്ല. എന്ത് നിങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളത്, അല്ലെങ്കിൽ എത്ര നിങ്ങൾ ക്ലാസ്സിൽ ശ്രദ്ധിച്ചു എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒരു ക്വിസ് വെച്ചിരിക്കുന്നത്. നമ്മൾക്ക് ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറഞ്ഞ ലെസൺ. ഇപ്പൊ ആദ്യം നമ്മള് ഗീത ഇത് പഠിക്കാൻ എടുക്കുന്ന സമയത്ത് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും ഇതിൽ പറഞ്ഞിരിക്കുന്നത് കൃഷ്ണ ഉവാച്ച് എന്നല്ല. ഉവാച്ച് എന്ന് പറഞ്ഞാൽ പറഞ്ഞു
കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള ശ്ലോകങ്ങളെല്ലാം നമ്മൾ എങ്ങനെയാ പറയുന്നത്? വ്യാസദേവൻ എഴുതി വെച്ചിരിക്കുന്നത് ഭഗവാൻ ഉവാച എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ടാ ഭഗവാൻ എന്ന് പറയുന്നത്? അതാണ് നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുക. ആദ്യം നമ്മൾ ചെറുതായിരിക്കുന്ന നഴ്സറി ലെവലിൽ നോക്കുമ്പോൾ നമ്മൾക്ക് എന്താ മനസ്സിലാവുക? ഭഗവാൻ എന്ന് പറയുന്നത് ഒരു ജ്യോതിയാണ്, അല്ലെങ്കിൽ ഒരു ലൈറ്റ് ആണ്. ബ്രഹ്മജ്യോതി, എഫൾജൻസ് എന്ന് പറയും. ബ്രഹ്മൻ എന്ന് പറഞ്ഞ ആ അവസ്ഥയാണ് നമുക്ക് ആദ്യം ഭഗവാൻ എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് വരിക. ആദ്യത്തെ ഇതാണത് ഗോഡ് റിയലൈസേഷൻ എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കും ജസ്റ്റ് ഒരു ലൈറ്റ് ആണ് എന്ന് വിചാരിക്കും. കുറെ ആളുകൾ ലൈറ്റ് തന്നെയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ട്യൂബ് ലൈറ്റ് ആണ് എന്നോ അങ്ങനെയൊക്കെ വിചാരിക്കും, സൂര്യനാണ് എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. അതിന്റെ നെക്സ്റ്റ് സ്റ്റേജ് എന്താണ് എന്ന് വെച്ചാൽ പരമാത്മാവാണ്. അത് നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലുണ്ട്. നമ്മളുടെ ഹൃദയത്തിൽ ആത്മാവ് വരുമ്പോൾ തന്നെ, നമ്മൾക്ക് ജനനം കിട്ടുമ്പോൾ തന്നെ നമ്മൾക്ക് എന്താ ഉണ്ടാവുന്നത്? നമ്മൾക്ക് ജന്മം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അച്ഛന്റെയും അമ്മയുടെ ഉദരത്തിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾക്ക് ആത്മാവുണ്ടാകും. അതിന്റെ കൂടെ തന്നെ പരമാത്മാവും ഉണ്ടാകും. ഓരോരുത്തരുടെയും ആ പരമാത്മാവാണ് നമ്മൾക്ക് എന്ത് തരുന്നത്? നമ്മൾക്ക് ചലിക്കാനുള്ള ശക്തി തരുന്നത്, സംസാരിക്കാനുള്ള പവർ തരുന്നത്, നമ്മൾക്ക് സാക്ഷിയായിട്ട് കൂടെയുള്ളത്. ഫസ്റ്റ് റിയലൈസേഷൻ ബ്രഹ്മൻ എന്ന് പറയും. രണ്ടാമത്തെ റിയലൈസേഷൻ പരമാത്മാവ് എന്ന് പറയും. അത് എങ്ങനെയാണ് നമ്മൾക്ക് മനസ്സിലാവുക? അച്ഛനും അമ്മയും ഇപ്പൊ അമ്പലത്തിൽ കൊണ്ടുപോകുന്ന സമയത്ത് ആദ്യമായിട്ട് നമ്മളെ അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴാനായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അവരെന്താ പറയുക? നോക്കൂ, അകത്തേക്ക് നോക്കി ഭഗവാനെ കണ്ടു തൊഴൂ എന്ന് പറയും. എന്നിട്ട് സെക്കൻഡ് സെന്റൻസ് എന്താ? ഉള്ളിലേക്ക് കണ്ണടച്ചിട്ട് ഉള്ളിലേക്ക് കണ്ടു തൊഴൂ എന്ന് പറയും. എന്താണ് അതിന്റെ അർത്ഥം? നമ്മള് ഫസ്റ്റ് നോളജ് ആണ് അച്ഛനും അമ്മയും നമ്മൾക്ക് തരുന്നത്. നേരെ മുൻപിൽ കാണുന്ന ഭഗവാൻ തന്നെയാണ് നമ്മളുടെ ഉള്ളില് പരമാത്മാവായിട്ടിരിക്കുന്നത്. നമ്മൾക്ക് അത്രത്തോളം സനാതനധർമ്മമാണ് നമ്മളുടെ, അത്രത്തോളം ഫസ്റ്റ് നോളജ് ആണ്. നമ്മളുടെ ഉള്ളിലും ഭഗവാൻ തന്നെയാണുള്ളത് പരമാത്മാവായിട്ട്. ക്ഷീരോദകശായി വിഷ്ണുവാണ് നമ്മളുടെ ഓരോരുത്തരുടെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്നത്. 4 കൈകളോടുകൂടിയ പരമാത്മാ എന്ന് പറയുന്ന രൂപം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും സാക്ഷിയായിട്ട്. നമ്മളുടെ കൈക്ക് നോ എന്ന് പറയാനൊന്നും ഭഗവാൻ പോകുന്നില്ല. ജസ്റ്റ് നമ്മളെ തോന്നിപ്പിക്കും. അത് വേണ്ടാത്തതാണ്, എന്തെങ്കിലും അനാവശ്യമായിട്ട് ചെയ്യുന്നതാണെങ്കിൽ അത് നമ്മളെ തോന്നിപ്പിക്കും. പക്ഷേ നമ്മളുടെ കൈക്ക് പിടിക്കാനൊന്നും ഭഗവാൻ പോകുന്നില്ല. നമ്മൾക്ക് ആ ഫ്രീഡം ഭഗവാൻ തന്നിട്ടുണ്ട്. മെറ്റീരിയൽ ലൈഫിൽ വന്നിട്ടുണ്ട് നമ്മൾക്ക് അതിൻ്റെതായിട്ടുള്ള ഫ്രീഡം ഭഗവാൻ തന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഭഗവാൻ എന്ന് പറയുന്നത് പരമാത്മാവ് നമ്മുടെ ഹൃദയത്തിനുള്ളിലിരിക്കുന്നു സാക്ഷിയായിട്ട്. അത് നമ്മളുടെ മാത്രമല്ല, ഓരോ ജീവിയുടെയും, ആനിമൽസിന്റെയും, ട്രീ ആണെങ്കിലും എന്തൊക്കെ കൃമി കീടം അണുവാണെങ്കിൽ പോലും അതിന്റെ ഉള്ളിലും നമ്മളുടെ ഉള്ളിലിരിക്കുന്ന അതേ അത്രത്തോളം തന്നെ വലിപ്പത്തിലുള്ള ആത്മാവുമുണ്ട്, പരമാത്മാവുമുണ്ട്. പിന്നെയുള്ളത് മൂന്നാമത്തെ റിയലൈസേഷൻ എന്താണ്? ഏറ്റവും ഹയസ്റ്റ് റിയലൈസേഷൻ, ഗോഡ് റിയലൈസേഷൻ. ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. ഭഗവാൻ തൂണിലും തുരുമ്പിലും കാറ്റിലും സുഗന്ധത്തിലും എന്തിലും കല്ലിലും മണ്ണിലും വരെ എന്താണ്? ഭഗവാൻ തന്നെയാണുള്ളത്. ഭഗവാൻ എല്ലായിടത്തും, ആകാശത്തെ കാറ്റ് സഞ്ചരിക്കുന്നത് പോലെ തന്നെ ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു എന്ന് ഭഗവാൻ അതാണ് ലാസ്റ്റ് റിയലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ബ്രഹ്മൻ റിയലൈസേഷൻ, പരമാത്മാ റിയലൈസേഷൻ, ഭഗവാൻ എന്ന് പറയുന്നത് മൂന്നാമത്തെ സ്റ്റെപ്പാണ്. അപ്പം ഈ ഭഗവാൻ ആരെയാണ്, നമ്മൾ കലിയുഗത്തിൽ ആരെയാണ് ധ്യാനിക്കേണ്ടത് എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ദ്വാപരയുഗം കഴിഞ്ഞ സമയത്ത് ഭഗവാനൊക്കെ പോയി കഴിഞ്ഞു സ്വധാമത്തിലേക്ക്. അപ്പം എല്ലാ ഋഷിമാരെല്ലാവരും കൂടിയിട്ട് എന്ത് ചെയ്തു? നമ്മൾ ഒരു സത്രം നടത്തണം എന്ന് പറഞ്ഞു. ആ സത്രം, യാഗം എന്ന് പറയുന്നത് 1000 വർഷം കൊണ്ട് നീണ്ടു നിൽക്കുന്ന യാഗം ആർക്ക് വേണ്ടിയിട്ടാണ് സമർപ്പിക്കേണ്ടത്? അപ്പം ആരെയാണ് നമ്മൾ കലിയുഗത്തിൽ പ്രാർത്ഥിക്കേണ്ടത് എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഋഷിമാരൊക്കെ ഒരു യാഗം നടത്തി. ആ യാഗത്തില് ഭൃഗു മഹർഷി, ബ്രഹ്മാവിന്റെ പുത്രനാണ് ഭൃഗു മഹർഷിക്ക് നാരദരെ പോലെ തന്നെ എവിടെയും സഞ്ചരിക്കാനുള്ള പവർ ഉണ്ട്. അപ്പം എല്ലായിടത്തും പോയി ആർക്കാണ് നമ്മളിത് സമർപ്പിക്കേണ്ടത് എന്ന് നോക്കിയിട്ട് വരൂ എന്ന് പറഞ്ഞു. ഭൃഗു മഹർഷി പുറപ്പെട്ടു. എന്നിട്ട് ബ്രഹ്മാവിന്റെ ലോകത്ത് പോയി. അച്ഛനാണ് ബ്രഹ്മാവിന്റെ ലോകത്ത് പോയി കഴിഞ്ഞ സമയത്ത് ബ്രഹ്മാവിൻ അവിടെ ഇരുന്നിട്ട് വീണ വായിക്കുന്നത് കേൾക്കുന്നു. സരസ്വതി ദേവിയുടെ അടുത്തിരുന്ന് പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്യുന്നു. അപ്പം ഭൃഗു മഹർഷിയെ ആദരിക്കുകയൊന്നും ചെയ്തില്ല. മകനാണ്, എന്നാൽ പോലും ഒന്ന് കണ്ടതായിട്ട് പോലും ഭാവിച്ചില്ല. അതുകൊണ്ട് തന്നെ ഭൃഗു മഹർഷിക്ക് ദേഷ്യം വന്നു. എന്നിട്ട് ശപിച്ചു, കലിയുഗത്തില് ബ്രഹ്മാവിന് ക്ഷേത്രങ്ങൾ ഉണ്ടാവില്ല എന്ന് ശപിച്ചു. നമുക്കറിയാം ബ്രഹ്മാവിൻ്റെതായിട്ടുള്ള ക്ഷേത്രങ്ങളൊന്നും തന്നെ നമ്മളുടെ എവിടെയും കേൾക്കാനില്ല. അതുപോലെ തന്നെ പിന്നെ പോയത് കൈലാസത്തിലാണ്. രുദ്രൻ അവിടെ ഇരുന്ന് പാർവതി ദേവിയായിട്ട് ഇന്റിമേറ്റ് ആയിട്ട് ഡാൻസ് ചെയ്യുന്നു, താണ്ഡവം നടത്തുന്നു. ആ സമയത്ത്
ഭൃഗു മഹർഷി വന്നത് കണ്ടില്ല. അപ്പോഴും ഭൃഗു മഹർഷിക്ക് ദേഷ്യം വന്നു. അപ്പം ആ സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞ സമയത്ത് രുദ്രൻ കണ്ടു ഭൃഗു മഹർഷിയെ. വേഗം വന്നിട്ട് ആലിംഗനം ചെയ്യാനായിട്ട് പോയ സമയത്ത് സ്ത്രീയെ കൈകൊണ്ട് തന്നെ തൊടരുത് എന്ന് പറഞ്ഞിട്ട് തള്ളി മാറ്റി. എന്നിട്ട് ശപിച്ചു, മഹാദേവനെയും നിനക്ക് നിന്റെ രൂപത്തിനല്ല പൂജ ഉണ്ടാവുക, കലിയുഗത്തില് നിന്റെ ശിവലിംഗത്തിനാണ് പൂജ ഉണ്ടാവുക എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് വൈകുണ്ഠ ലോകത്തിലേക്ക് പോയി. അപ്പൊ വൈകുണ്ഠ ലോകത്തിലേക്ക് പോയപ്പോ അവിടെയും ആദിശേഷന്റെ പുറത്ത് ശയിക്കുകയായിരുന്നു ഭഗവാൻ മഹാവിഷ്ണു. അപ്പോഴും ഭൃഗു മഹർഷി എന്ത് ചെയ്തു? ഒരു ചവിട്ടി നെഞ്ചത്ത് വക്ഷസ്ഥലത്തിൽ ചവിട്ടി. മഹാലക്ഷ്മി ഇരിക്കുന്ന സ്ഥലമാണ്, കൗസ്തുഭമുള്ള സ്ഥലമാണ്. എന്നാൽ പോലും അവിടെ ചവിട്ടിയ സമയത്ത് ഭഗവാൻ എഴുന്നേറ്റു. എന്നിട്ട് വളരെയധികം ആദരവോടുകൂടി ഭൃഗു മഹർഷിയുടെ കാല് ചൂടുവെള്ളം കൊണ്ട് മസാജ് ചെയ്തു കൊടുത്തു. എന്റെ നെഞ്ചെന്ന് പറയുന്നത് വളരെയധികം ഇരുമ്പ് പോലെയാണ്, ഭൃഗു മഹർഷിക്ക് വേദനിച്ചിട്ടുണ്ടാകും എന്ന് പറഞ്ഞിട്ട് ചൂടുവെള്ളം കൊണ്ട് പ്രക്ഷാളനം ചെയ്തു കൊടുത്തു, മസാജ് ചെയ്തു കൊടുത്തു. ആ സമയത്ത് ഭൃഗു മഹർഷിയുടെ കാലിന്റെ താഴെ ഒരു ദിവ്യ ദൃഷ്ടി ഉണ്ടായിരുന്നു. അതെടുത്തിട്ട് അതുകൊണ്ടുള്ള അഹങ്കാരമാണ് എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ മഹാവിഷ്ണു അതെടുത്ത് മാറ്റിക്കൊടുത്തു. എന്നിട്ട് അപ്പോഴേക്കും ഭൃഗു മഹർഷിക്ക് മനസ്സിലായി ആർക്കാണ് ഇത് യാഗം സമർപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഭൃഗു മഹർഷി തിരിച്ചു വന്നു. ഉണ്ടായ കാര്യങ്ങളൊക്കെ ഋഷിമാരോട് പറഞ്ഞു. എന്നിട്ട് യാഗമെല്ലാം കലിയുഗത്തില് മഹാവിഷ്ണുവിനാണ് പൂജ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് അവര് തീരുമാനിച്ചു. ആ സമയം വൈകുണ്ഠത്തിൽ എന്താ ചെയ്തത്? അവര് ലീലയാണ് ചെയ്തത്, പ്ലേ ആണ്, പാസ് ടൈംസ്. അവര് നമ്മളെ കലിയുഗമാണ് വരുന്നത്, നമ്മളുടെ പോലെയുള്ള എല്ലാവരും ജീവജാലങ്ങളൊക്കെ ഭഗവാൻ തന്നെയാണ് അച്ഛനും അമ്മയും. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും വളരെയധികം വിഷമിക്കുന്നു കലിയുഗത്തിലെ ജീവജാലങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് മഹാലക്ഷ്മി അവിടുന്ന് ദേഷ്യപ്പെട്ടു. എന്നിട്ട് ഭൃഗു മഹർഷി ഞാനിരിക്കേണ്ട സ്ഥലത്താണ് ചവിട്ടിയത്, അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഇവിടെ ഇരിക്കില്ല. മഹാവിഷ്ണു ഒന്ന് വഴക്ക് പറയുകയും കൂടി ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് തപസ് ചെയ്യാനായിട്ട് കോലാപ്പൂരിൽ വന്നു. മഹാരാഷ്ട്രയിൽ ഇപ്പോഴും കോലാപ്പൂരിൽ അവിടെ അമ്പലത്തിൽ ഇരിക്കുന്നുണ്ട് മഹാലക്ഷ്മി തപസ് ചെയ്തുകൊണ്ട്. വിന്ധ്യാചല പർവ്വതത്തിൽ അവിടെ തപസ് ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഈ മഹാലക്ഷ്മി ഇല്ലാത്ത വൈകുണ്ഠം വളരെ ബോറിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട് മഹാവിഷ്ണുവും പുറകില് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും പുറപ്പെട്ടു വന്നു. എവിടേക്കാണ് വന്നിരുന്നത്? തിരുപ്പതിയിലാണ് വന്നിരുന്നത്, വെങ്കടഗിരിയിലാണ് വന്നിരുന്നത്. 7 ഹിൽസ് ഉള്ള വെങ്കടാചലം എന്ന് പറയുന്ന തിരുപ്പതിയിലാണ് ഭഗവാൻ വന്നിരുന്നത്. അതേ രൂപത്തിൽ എങ്ങനെയാണോ അനന്തശായിയായിട്ട് അവിടെ കിടന്നിരുന്നത്, അതേ വലിപ്പം അതേ രൂപത്തിലാണ് ഭഗവാൻ വന്നിരിക്കുന്നത്. ശിലയായിട്ട് നിൽക്കുന്നു എന്നേ ഉള്ളൂ. നമ്മളെ മനുഷ്യർക്ക് എല്ലാവർക്കും പ്രോസ്പെരിറ്റിയും അത് മാത്രമല്ല നമ്മൾ സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ കൂടെ തന്നെ വന്ന് നിൽക്കുകയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അത് മാത്രമല്ല ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ് നിർവചിച്ചത്? വ്യാസ ഭഗവാനാണ് മഹാഭാരതം എഴുതിയത്. വ്യാസ ഭഗവാന്റെ അച്ഛനായിട്ടുള്ള പരാശര മുനിയാണ് ഭഗവാൻ എന്നുള്ള വേർഡ് ഇത് നിർവചിച്ചിട്ടുള്ളത്. മ്യൂട്ട് ചെയ്യുക എല്ലാവരും പ്ലീസ്. ഇത് നമ്മള് അനാലജിയാണ്. നമ്മൾ പറഞ്ഞു ബ്രഹ്മൻ എഫൾജൻസ് എന്ന് പറയുന്നത് ആദ്യം തന്നെ സൂര്യനെ നോക്കിയാൽ നമുക്ക് എന്തായിട്ട് നമ്മൾക്ക് കാണാം? സൂര്യപ്രകാശമായിട്ട് നമുക്ക് തോന്നും. അതിനുശേഷം കുറച്ചും കൂടി മെച്യൂർ ആയിട്ട് നമ്മൾ നോക്കിയാൽ ഒരു റൗണ്ട് ഷേപ്പിലാണ് സൂര്യനുള്ളത്. അതിൽ നിന്നാണ് ഈ റേസ് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. സൺ ഡിസ്ക് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാകും. കുറച്ചും കൂടി ഉള്ളിലേക്ക് നമ്മൾ നോക്കിയാലോ സൂര്യൻ എന്ന് പറയുന്നത് ഭഗവാനാണ് എന്ന് മനസ്സിലാകും. സൂര്യനാരായണനാണ്. 7 കുതിരകളെ പൂട്ടിയ രഥത്തില് സൂര്യ ഭഗവാൻ ഭൂമി മുഴുവനും എല്ലായിടത്തും ചുറ്റിക്കറങ്ങുന്നു, യൂണിവേഴ്സ് മുഴുവനും പ്രകാശിപ്പിക്കുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാകും. അരുണൻ, ഗരുഡന്റെ ബ്രദറായിട്ടുള്ള അരുണ ഭഗവാനാണ്, അരുണദേവനാണ് സൂര്യ ഭഗവാന്റെ സാരഥിയായിട്ടുള്ളത്. ഇനി ഭഗവാൻ എന്ന് പറയുന്നതിന് നിർവചനം കൊടുത്തിട്ടുള്ളത്, ഡെഫിനിഷൻ കൊടുത്തിട്ടുള്ളത് ആരാണ്? പരാശര മുനിയാണ്. വേദവ്യാസന്റെ അച്ഛനായിട്ടുള്ള പരാശര മുനിയാണ് ഭഗവാൻ എന്നുള്ളതിന്റെ നിർവചനം കൊടുത്തിട്ടുള്ളത്. ആർക്കാണോ ഏറ്റവും കൂടുതൽ ബ്യൂട്ടി ഉള്ളത്, സൗന്ദര്യമുള്ളത്, ആ ആളാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. ഒന്നാമത്തെ പോയിന്റ് ആണ് ബ്യൂട്ടി എന്ന് പറയുന്നത്. കൃഷ്ണനാണ് ഏറ്റവും കൂടുതൽ ബ്യൂട്ടി എന്ന് പറയുന്നത്. കൃഷ്ണന്റെ ഓരോ അവയവങ്ങളും ഓൾ അട്രാക്റ്റീവ് എന്ന് പറയുന്നതാണ് കൃഷ്ണ എന്നുള്ളതിന്റെ മീനിങ് തന്നെ ഓൾ അട്രാക്റ്റീവ്. ഗർഗമുനി ഓൾ അട്രാക്റ്റീവ് എന്ന പേരിൽ തന്നെയാണ് ഭഗവാന് കൃഷ്ണൻ എന്ന പേര് കൊടുത്തിരിക്കുന്നത്. പിന്നെയുള്ളതോ സമ്പത്ത് എന്ന് പറയുന്നത് മഹാലക്ഷ്മി ഉള്ളിടത്താണ്, ഭഗവാൻ തന്നെ സൃഷ്ടിച്ചിട്ടുള്ളതാണ് സമ്പത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ സമ്പത്തുള്ളത് ആർക്കാണ്? ഭഗവാന് തന്നെയാണ്. പിന്നെ എന്താണ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്? ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് ആർക്കാണുള്ളത്?
കൃഷ്ണന് തന്നെയാണുള്ളത്. എന്തുകൊണ്ടാ? 7 വയസ്സുള്ള സമയത്താണ് ഗോവർദ്ധന പർവ്വതം പൊക്കിയതും പൂതനയ്ക്ക് മോക്ഷം കൊടുത്തതും എത്രയോ അസുരന്മാരെ വധിച്ചതും എല്ലാം സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഏറ്റവും അബാൻഡന്റ് ആയിട്ട് ഏറ്റവും കൂടുതലുള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെയുള്ളത് ഫെയിം എന്ന് പറയുന്നത്, ഫേമസ് കീർത്തി എന്ന് പറയുന്നത് ഭഗവാനോളം തന്നെ 5000 വർഷങ്ങൾക്ക് ശേഷവും നമ്മൾ ഇന്നും ഭഗവത്ഗീത പഠിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത്രയും ഫെയിം ഉള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെയുള്ളത് എന്താണ്? നോളജ് എന്ന് പറയുന്നത്. ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഭഗവത്ഗീതയാണ് 5000 വർഷങ്ങൾക്ക് ശേഷവും നമ്മളിപ്പോ പഠിക്കാനെടുത്തിരിക്കുന്നത്. ഒരു 18 ദിവസം കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു പോയിന്റ് കുറച്ചേ നമ്മൾ അത് കവർ ചെയ്യാൻ, എന്താണ് അതിലുള്ളത് എന്ന് മനസ്സിലാക്കാൻ മാത്രമേ നമ്മൾക്ക് സാധിക്കുള്ളൂ. 700 ശ്ലോകങ്ങളുള്ള ഭഗവത്ഗീത എന്ന് പറയുന്നത് 700 ദിവസം എടുത്താലാണ് നമ്മൾക്ക് 2 വർഷം എടുക്കുമ്പോഴാണ് നമുക്ക് കുറച്ചെങ്കിലും ഒന്ന് മനസ്സിലാകാൻ തുടങ്ങുക. അപ്പം ആ നോളജ് എന്ന് പറയുന്നതും ഭഗവാനിൽ തന്നെയാണ് ഇത്രയും. പിന്നെയുള്ളത് റിനൗൺസിയേഷൻ എന്ന് പറയുന്നത്, ത്യാഗം എന്ന് പറയുന്നത്. ഭഗവാൻ ഇതെല്ലാം ഉണ്ടെങ്കിലും, ഭഗവാൻ ഇതെല്ലാം സൃഷ്ടിച്ചിട്ടുള്ളതാണെങ്കിലും ഭഗവാന് വളരെയധികം ഹംബിൾ ആയിട്ടുള്ള ഭാവമാണ്. ഞാനാണ് ഇതൊക്കെ സൃഷ്ടിച്ചത് എന്നുള്ള അഹംഭാവം ഭഗവാനില്ല. അതുകൊണ്ട് തന്നെ റിനൗൺസിയേഷൻ എന്ന് പറയുന്നതും ഏറ്റവും കൂടുതലുള്ളത് ഭഗവാനിൽ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇനി ഇതില് ഭഗവാൻ ഉവാച്ച് എന്ന് പറയുന്നത്. ഇനി നമ്മളെ ഫസ്റ്റ് ശ്ലോകം, ഇതില് 7ാമത്തെ ശ്ലോകമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തർക്കും ഭഗവത്ഗീത പഠിക്കാനെടുക്കുന്ന സമയത്ത്, ആദ്യമായിട്ട് കേൾക്കുന്ന സമയത്ത് നമ്മൾക്കിത് ഓരോരുത്തരുടെയും ഉള്ളില് വേണ്ട ഭാവമാണ് അർജുനനെ പറയുന്നത്. കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢ ചേതായ ശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. കാർപ്പണ്യ ദോഷം എന്ന് പറഞ്ഞാൽ ദൗർബല്യം, കൃപണത എന്ന് പറഞ്ഞാൽ പിശുക്ക് എന്നതാണ്. ഇവിടെ അതിന്റെ മീനിങ് ദൗർബല്യം എന്നതാണ്. കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ, എനിക്ക് ദൗർബല്യം, എന്റെ മനസ്സിന്റെ കമ്പാഷൻ കൊണ്ട് എനിക്ക് എന്റെ ശരിയായ സ്വഭാവം എന്താണ് എന്നുള്ളത് നഷ്ടപ്പെട്ടു കഴിഞ്ഞു ഭഗവാനെ. പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢ ചെയ്ത, എനിക്ക് ധർമ്മം എന്താണ് അധർമ്മം എന്താണ് എനിക്ക് മനസ്സിലാകുന്നില്ല. ചേതസ് മൂഢമായി പോയി. എന്റെ യശ്രേയ, എന്താണ് ശ്രേയസ്കരമായിട്ടുള്ളത്? നിശ്ചിതം ബ്രൂഹി തന്മേ, നിശ്ചയിച്ചിട്ട് ബ്രൂഹി പറഞ്ഞു തരൂ, തന്മേ എനിക്ക്, ബ്രൂഹി എന്ന് പറഞ്ഞാൽ പറഞ്ഞു തരൂ. ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം, ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ് ഭഗവാനെ, ഞാൻ അങ്ങയുടെ കാലത്തില് സറണ്ടർ ചെയ്തിരിക്കുന്നു. ഈ ഭാവമാണ് നമ്മൾ ഓരോരുത്തർക്കും വേണ്ടത്. ബൈഹാർട്ട് ചെയ്യേണ്ട ശ്ലോകാണ് കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വം ധർമ്മ സമ്മൂഢ ചേതായ ശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരൂ ഭഗവാനെ. ആദ്യമായിട്ട് ഭഗവാനോട് പറയുകയാണ്, എനിക്ക് ഇത്രയും ഞാൻ സറണ്ടർ ചെയ്തിരിക്കുന്നു ഭഗവാനെ, ഞാൻ അങ്ങേ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. കൃഷ്ണൻ എന്താ ചെയ്യുക? സ്മൈല് ചെയ്യും. എന്തുകൊണ്ടാ? ഇന്നലെ വരെ തോളത്ത് കൈയിട്ട് ചങ്ങാതി എന്നൊക്കെ വിളിച്ചുകൊണ്ട് നടന്നത്. ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ സഖേതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈക്വൽ ആയിട്ട് നടന്നിരുന്നത്. ഏകദേശം ഒരേ പ്രായമാണ്. പക്ഷെ ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ കാലത്തിൽ സറണ്ടർ ചെയ്തിരിക്കുന്നു. സ്വന്തമായിട്ടുള്ള ബുദ്ധി എനിക്ക് വരുന്നില്ല ഭഗവാൻ, എന്താ ചെയ്യേണ്ടത് നിശ്ചയിച്ചിട്ട് നീ തന്നെ പറഞ്ഞു തരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ആദ്യമായിട്ട് ഫസ്റ്റ് നോളജ് എന്താണ്? ഐ ആം നോട്ട് ദ ബോഡി, ഐ ആം ദ സോൾ എന്നതാണ് ഫസ്റ്റ് എന്ന് പറയുന്ന നോളജ് ഭഗവത്ഗീതയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഇപ്പം 2.13 പഠിക്കേണ്ട ശ്ലോകമാണ്. അപ്പം 1-2 ശ്ലോകങ്ങൾ ഓരോ ലെസണിൽ നിന്ന് നമ്മൾ പഠിച്ചു പോവുകയാണെങ്കിൽ നമ്മൾക്ക് ഭഗവത്ഗീത 18 ദിവസത്തെ ക്ലാസ് കഴിയുമ്പോൾ ഏകദേശം 36 ശ്ലോകങ്ങൾ നമുക്ക് ബൈഹാർട്ട് ആകും. അതുകൊണ്ട് പഠിക്കണം എന്ന് പറയുന്നത്. ഇന്നലെ പഠിക്കേണ്ട ശ്ലോകം ഫസ്റ്റ് ശ്ലോകമായിരുന്നു. ഇന്ന് ഈ കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ കഴിയുന്നത്രയും പഠിക്കാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് വായിക്കാനെങ്കിലും അറിയുക, തെറ്റ് കൂടാതെ വായിക്കാൻ ശ്രമിക്കുക. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്രന മുഹ്യതി. ഭഗവാൻ ആദ്യമായിട്ട് പറയാണ്, ശരീരസ്ഥനായ ദേഹിനോസ്മിൻ യഥാ ദേഹേ, എന്താണ് ശരീരത്തിനുള്ളിലുള്ളത്? ദേഹി എന്ന് പറയുന്ന ആത്മാവ് നമ്മുടെ ശരീരത്തിനുള്ളിലുണ്ട്. കൗമാരം യവനം ജര, നമ്മളുടെ ശരീരം കൗമാരത്തിൽ നിന്നും യവനത്തിലേക്കും യവനത്തിൽ നിന്നും ജരയിലേക്കും പോകുന്നത് പോലെ തന്നെ, വാർദ്ധക്യത്തിലേക്കും പോകുന്നത് പോലെ തന്നെ
തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്ര ന മുഹ്യതി. അതുപോലെ തന്നെയാണ് നമ്മളുടെ ആത്മാവ് ഒരു ശരീരത്തിൽ നിന്നും വിട്ട് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതിനെ നമ്മൾ മരണം എന്ന് പറയും. ശരിക്കും എന്താണ് അത്? നമ്മളുടെ ആത്മാവ് ഒരു ശരീരത്തിൽ നിന്നും അടുത്ത ജന്മമാണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ അതിന് സ്റ്റോപ്പ് അല്ല ചെയ്യുന്നത്, നമ്മുടെ എൻഡ് അല്ല ഡെത്ത് എന്ന് പറയുന്നത്, അത് നെക്സ്റ്റ് ലൈഫിലേക്ക് പോവുകയാണ്. അപ്പം അതറിയാവുന്ന ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. ശരീരം എന്തായാലും ശരീരത്തിന് നാശമുണ്ട്, ശരീരം വീണു പോകും. ഭീഷ്മനാണെങ്കിലും ദ്രോണാചാര്യരാണെങ്കിലും ആരുടെയാണെങ്കിലും. അതുകൊണ്ടാണ് അർജുനന് ഫസ്റ്റ് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ തന്നെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. ആരെ നീ കൊന്നു എന്ന് പറഞ്ഞാലും അവരുടെ ആത്മാവ് ഈ ശരീരം വിട്ട് വേറൊരു ശരീരത്തിലേക്ക് പോവുകയാണ് അർജുന, അല്ലാതെ അവര് മരിച്ചു പോവുക എന്നുള്ളത് എന്തല്ല എന്ന ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം നമ്മളുടെ ഗ്രോസ് ബോഡി എന്ന് പറയുന്നത്, മുൻപിൽ കാണുന്ന നമ്മളുടെ ഈ ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. നമ്മളുടെ പഞ്ചഭൂതങ്ങൾ എന്തൊക്കെയാണ്? ഫയർ ഉണ്ട്, നമ്മളുടെ വയറ്റിലെ ദഹനാഗ്നിയായിട്ട് വാട്ടർ ഉണ്ട്, വാട്ടർ കണ്ടന്റ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ എർത്ത് ഉണ്ട്, നമ്മുടെ സ്കിന്നെല്ലാം മണ്ണ് എന്ന് പറയുന്നതാണ് പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ എയർ ഉണ്ട്, നമ്മൾ ബ്രീത്ത് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ ശൂന്യം, സ്കൈ എന്ന് പറയുന്നത് ശൂന്യമായിട്ടുള്ള വാക്വം ആയിട്ടുള്ള സ്ഥലം, അതാണ് പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത്. അതിനെ കാണും. ഉള്ളിൽ എന്തുണ്ട്? സട്ടിൽ ബോഡി ഉണ്ട്, നമ്മൾക്ക് മനസ്സ്, ഫോൾസ് ഈഗോ, ഇന്റലിജൻസ് എന്ന് പറയുന്നത്. അതിൽ തന്നെ നമ്മുടെ സട്ടിൽ ബോഡിക്ക് ഉള്ളിൽ എന്തായിരിക്കുന്നത്? ആത്മാവാണ്. നമ്മളുടെ ബോഡി ഫുള്ള് പ്രകാശം പരത്തുന്നത്. ഈ നമ്മളെ ചലിക്കാനുള്ള ശക്തിയെല്ലാം തരുന്നത് ആരാണ്? കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് എന്താണ്? ചലനശക്തി, നമ്മളുടെ പ്രവർത്തന ശക്തി എന്ന് പറയുന്നത് തരുന്നത് ആത്മാവും പരമാത്മാവും കൂടിയാണ്. ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ടുള്ളത്. നമ്മളുടെ ഗ്രോസ് ബോഡി എന്ന് പറയുന്ന പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരം, അതിന്റെ ഉള്ളില് സട്ടിൽ ബോഡിയില് നമ്മളുടെ എന്തുണ്ട്? ആത്മാവും പരമാത്മാവുമായിട്ട് ഇരിക്കുന്നുണ്ട്. രണ്ടാളും സാക്ഷിയായിട്ട് പരമാത്മാവ് ഇരിക്കുന്നു. ഈ ആത്മാവിന്റെ വലിപ്പം എത്രയാണ്? 1/10,000 പാർട്ട്. നമ്മുടെ മുടിയുടെ അഗ്രഭാഗത്തിന്റെ 1/10,000 ഫ്രാക്ഷൻ ആണ് ആത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത്. ഏത് ജീവിയിലും ആത്മാവിന് അതേ വലിപ്പം തന്നെയാണ്. പരമാത്മാവാണെങ്കിലോ നമ്മുടെ അങ്കുഷ്ടമാത്രേന, ഇത്രയും തള്ളവിരലിന്റെ അത്രയും ഉണ്ടാകും എന്നാ പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് ഏത് ജീവജാലവും നമ്മളുടെ സിസ്റ്റർ അല്ലെങ്കിൽ ബ്രദർ ആയിട്ട് മാറുന്നത്, ഏത് ആനിമൽ ആണെങ്കിലും. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ആരെയും ഉപദ്രവിക്കരുത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഭഗവാൻ ഇന്ന് തൊട്ട് പറയാൻ തുടങ്ങും, ആരെയും ഉപദ്രവിക്കരുത്, എല്ലാവരും ഒരേ ആത്മാവാണ്, ഒരേപോലെ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ അംശമായിട്ടുള്ള ആത്മാവാണ് നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും ഇരിക്കുന്നത്. ആത്മാവിന് വലിപ്പമോ പ്രായം കൂടുകയോ ഒന്നും സംഭവിക്കുന്നില്ല, അതിന് നാശവും ഇല്ല. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ അവിനാശിയായിട്ടുള്ള ഭഗവാന്റെ അംശമാണ് ആത്മാവ് എന്ന് പറയുന്നത്. അതിന് നാശമില്ല. ഒരു ശരീരത്തിൽ നിന്ന് അതൊരു വേറൊരു ശരീരം സ്വീകരിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അത് ആനിമലിന്റെ ശരീരമാകാം, എന്തെങ്കിലും ആകാം. അതുകൊണ്ടാണ് പറയുന്നത് നമ്മളിപ്പോ മനുഷ്യ ശരീരം കിട്ടിയിട്ടുണ്ട്, അത് യൂട്ടിലൈസ് ചെയ്യുക. ഇനി ഇതിനേക്കാളും താഴെയുള്ള മൃഗങ്ങളായിട്ടോ വൃക്ഷങ്ങളായിട്ടോ ഒന്നും ധരിക്കാനായിട്ട് നമ്മൾ ഈ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, ജപം ചെയ്യുക, ധാരാളം ഭഗവത്ഗീത, ഭാഗവതം പോലെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ വായിക്കുക എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഇപ്പം ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നാൽ മാത്രമേ നമ്മൾക്ക് കാർ ഓടിക്കാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ ഏത് വെഹിക്കിൾ ആണെങ്കിലും ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നാൽ മാത്രമേ ഓടിക്കാൻ സാധിക്കുള്ളൂ. അതുപോലെയാണ് എവിടെയായിരിക്കേണ്ടത് ആത്മാവ്? എവിടെയായിരിക്കുന്നത്? ആത്മാവ് നമ്മുടെ ഹൃദയത്തിനുള്ളിലാണ് ഇരിക്കുന്നത്. സർവസ്യ ചാഹം ഹൃദയ സന്നിവിഷ്ടോ, എല്ലാവരുടെ ഹൃദയത്തിലും ഞാൻ ഇരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. നമ്മുടെ ഹൃദയത്തിനുള്ളിലാണ് ഈ ആത്മാവ് ഇരിക്കുന്നത്. അതുകൊണ്ട് ബ്രെയിൻ ഡെത്ത് ഒക്കെ കഴിഞ്ഞാൽ പോലും ഹാർട്ട് സ്റ്റോപ്പ് ചെയ്യാതെ സർട്ടിഫൈ ചെയ്യാത്തത് ഡോക്ടേഴ്സ് ഒക്കെ, ഹാർട്ട് സ്റ്റോപ്പ് ആയാൽ മാത്രമേ നമ്മുടെ ആത്മാവ് അത് വിട്ട് പോയി എന്ന് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അത് എവിടെയായിരിക്കുന്നത്? ഈശ്വര സർവഭൂതാനാം ഹൃദയേ അർജുന തിഷ്ഠതി, എല്ലാവരുടെ ശരീരത്തിനും ഈശ്വരനായിട്ട് ഞാൻ ഇരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അതുപോലെ തന്നെ സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മമൈ വംശോ ജീവലോകെ ജീവഭൂത സനാതന, എല്ലാവരും എന്റെ തന്നെ അംശമാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവത്ഗീതയിലെ ധാരാളം ശ്ലോകങ്ങളുണ്ട് ആത്മാവിനെ കുറിച്ച്. ഇപ്പം 84 lakh സ്പീഷീസ് ആണ് ഭൂമിയിലുള്ളത്. 84 ഭൂമിയിൽ മാത്രമല്ല യൂണിവേഴ്സിലുള്ളത്. എത്രയോ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട് യൂണിവേഴ്സ് എന്ന് പറയുന്നതിൽ. അതിൽ 84 lakh സ്പീഷീസ് ഉണ്ട്. സൂര്യനിലും ചന്ദ്രനിലും എല്ലായിടത്തും, വെള്ളത്തിലും എല്ലായിടത്തും സ്പീഷീസിന്റെ ഓരോ തരം ജീവജാലങ്ങളുണ്ട്. അത് 84 lakhs ആണ്. അതിൽ തന്നെ 4 lakhs ആണ് മനുഷ്യർ എന്ന് പറയുന്നത്. കിം പുരുഷന്മാർ, കിന്നരന്മാർ, വാനരന്മാർ, ഇതെല്ലാം
ഇതുപോലെ മനുഷ്യർ എന്ന് പറയുന്ന ഇതിൽ പെടും. 4 ലക്ഷമാണ് നമ്മുടെ സ്പീഷീസ് എന്ന് പറയുന്നത്. മനുഷ്യർ 84 lakh സ്പീഷീസ് ആണ് ഹോൾ വേൾഡ്, ഹോൾ യൂണിവേഴ്സിലായിട്ട് എന്തുള്ളത് ജീവിച്ചിരിക്കുന്നത്. 84 lakh സ്പീഷീസ്, നമ്പർ അല്ല, 84 lakh തരം സ്പീഷീസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മള് ഇതില് കാണുന്ന, ഈ പിക്ചറിൽ കാണുന്ന തത്തയുടെ ഒരു കൂട്, പക്ഷിക്കൂടിന് ഈ അമ്മൂമ്മ പെയിന്റ് അടിച്ച് വൃത്തിയാക്കി, കളറൊക്കെ അടിച്ച് ാക്കിയിരിക്കുന്നു. പക്ഷെ ഉള്ളിലുള്ള ആ പക്ഷിക്ക് ഭക്ഷണമൊന്നും കൊടുത്തില്ലെങ്കിൽ എന്താ സംഭവിക്കുക? അത് ചത്തുപോകും. അതുപോലെ തന്നെയാണ് നമ്മുടെ പുറം ശരീരം എന്ന് പറയുന്ന സൂക്ഷ്മം, ഗ്രോസ് ബോഡി എന്ന് പറയുന്നതിനെ മാത്രം നമ്മൾ അലങ്കരിച്ചു കൊണ്ടിരുന്നാൽ നമ്മളുടെ ഉള്ളിലുള്ള ആത്മാവിനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആത്മാവിന്റെ ചൈതന്യം നഷ്ടപ്പെടും. നമ്മൾക്കത് ആത്മാവിന് ചൈതന്യം ഇല്ലാണ്ടാകും. നമ്മുടെ ഫേസിൽ ഗ്ലോ ഉണ്ടാവില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും ഒരു ഉത്സാഹം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ആത്മീയ ബലം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ നാമം ജപിക്കുക. ഹരേ കൃഷ്ണ മഹാമന്ത്രം അതിനു വേണ്ടി തന്നെയാണ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾക്ക് തന്നിട്ടുള്ളത്. അപ്പം ഹരേ കൃഷ്ണ മഹാമന്ത്രം കമ്പൽസറി ആയിട്ട് ഫസ്റ്റ് ലെവൽ സ്റ്റുഡൻസ് ആണ്. ഓരോ മാല എന്ന് പറയുന്നത് 108 മണിയാണ് ഉള്ളത്. ആ 108 പ്രാവശ്യമെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ഫുള്ളായിട്ട് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന് ചൊല്ലുക 108 പ്രാവശ്യമെങ്കിലും. നമ്മുടെ ആത്മീയ ബലം വർദ്ധിക്കാൻ മാത്രമല്ല, നമ്മൾ ചെയ്ത് കൂട്ടിയിട്ടുള്ള പാപങ്ങളൊക്കെ കുറേയൊക്കെ തീരാനായിട്ട് നമ്മൾക്കത് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഒരേ ആത്മാവ് എന്ന് പറയുന്നത് എന്താണ്? എത്ര വലുതായാലും സെയിം ആയിരിക്കും. ഇപ്പം 3 വീലർ സ്കൂട്ടറിൽ ഇരിക്കുന്ന കുഞ്ഞാണെങ്കിലും 2 വീലർ സൈക്കിളിൽ ഇരുന്നാലും ബൈക്കിലിരുന്നാലും കുഞ്ഞ് സെയിം കുഞ്ഞാണ്. അതിന് വലിപ്പം വലിപ്പം വെക്കുന്നത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ആത്മാവിന് യാതൊരു വ്യത്യാസവും അതേത് പ്രായത്തിലാണെങ്കിലും അത് ഒരേപോലെ ആയിരിക്കും. അപ്പം ഏത് പ്രായത്തിലുള്ള ഈ ഏത് സ്പീഷീസിലുള്ള ആളുകളുടെ ആണെങ്കിലും ഏത് പ്രായത്തിലാണെങ്കിലും ആത്മാവിന് യാതൊരു വ്യത്യാസവുമില്ല. സെയിം ചൈതന്യം സെയിം ആണ്. എല്ലാ 84 lakh സ്പീഷീസിന് മുകളിലായിട്ട് ആര് നിൽക്കുന്നുണ്ട്? ഭഗവാൻ നിൽക്കുന്നുണ്ട്. നോക്കിക്കൊണ്ട് തിരിച്ചു വരൂ നമ്മളുടെ ധാമത്തിലേക്ക്, ഗോലോക ധാമമാകുന്ന ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു വരൂ എന്ന് പറഞ്ഞുകൊണ്ട്, നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ നിൽക്കുന്നുണ്ട്. നമ്മളെന്താ ചെയ്യുക? കിട്ടിയ ജന്മം എല്ലാം ഇങ്ങനെ പാഴാക്കി വരുമ്പോ നെക്സ്റ്റ് ജന്മം എന്തിലേക്ക് പോകും? നമ്മൾ കൂടുതൽ താഴേക്ക് പോകും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അനുസരിച്ച് നമ്മൾക്ക് അടുത്ത ജന്മം ഒരു ശരീരം കിട്ടും. അതിൽ നിന്നുള്ള ഒരു രക്ഷയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിൾ എന്ന് പറയുന്നതിൽ നിന്നും ഒരു രക്ഷപ്പെടൽ. എവിടേക്കാണ് പോവുക? നമ്മൾ ഭഗവാന് മാത്രമേ നമ്മളെ ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. നമ്മൾ ഭഗവാനെ മനസ്സ് നിറഞ്ഞങ്ങോട്ട് വിളിക്കുക, നാമം ജപിക്കുക. എന്നാൽ മാത്രമേ ഈ ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ നിന്ന്, ജന്മമൃത്യു ജരാവ്യാധി എന്ന് പറയുന്ന ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷയുള്ളൂ. എന്തെല്ലാം ചെയ്താലും, എത്രയധികം പൈസ ഉണ്ടായാലും, എന്തെല്ലാം ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിലും നമ്മൾക്ക് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ, ഈ ഡെത്ത് ആൻഡ് ബർത്ത് സൈക്കിളിൽ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ആശ്രയം തന്നെ വേണം. കാർപ്പണ്യ ദോഷോപഹത സ്വഭാവ പൃച്ഛാമിത്വം ധർമ്മ സമ്മൂഢ ചെയ്ത ശ്രേയസ്യാനിശ്ചിതം ബ്രോഹിതം മേ ശിഷ്യത്തേഹം ശാഭിമാം ത്വാം പ്രപന്നം. ഭഗവാനോട് തന്നെ വാങ്ങിക്കുക, ബെഗ് ചെയ്യുക. നമ്മള് ഭഗവാനോട് തന്നെ സറണ്ടർ ആയിരിക്കുന്നു. ഭഗവാനെ എന്നെയും രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ ദുഃഖദാ. ശീതോഷ്ണം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് വന്നു പോയിക്കൊണ്ടിരിക്കും. ഋതു മാറുന്നതനുസരിച്ച് ശീതവും ഉഷ്ണവും എല്ലാം മാറുന്നത് പോലെ തന്നെയാണ് സുഖവും ദുഃഖവും വരുന്നത്. അർജുന ആഗമാ പൈനോ നിത്യാതാം സ്ഥിതിക്ഷസ്വ ഭാരത്. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് കണ്ണ്, കാത്, ത്വക്ക്, നാക്ക്, ഇതെല്ലാം ഇതിൽ നിന്ന് തന്നെ, മൂക്ക്, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. 5 ഇന്ദ്രിയങ്ങളാണ്. ഇതിൽ നിന്നാണ് നമ്മൾക്ക് സുഖവും ദുഃഖവും നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്. നമ്മൾക്ക് കണ്ണുകൊണ്ട് കാണുന്നതൊക്കെ വേണമെന്നുണ്ടാകും. കാതുകൊണ്ട് കേൾക്കുന്നതും സ്പർശിക്കുന്നതും ഇനിയും വേണം എന്ന് പറയുന്നത്. ഇതിൽ നിന്നാണ് നമ്മൾക്ക് സുഖവും ദുഃഖവും എല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് അവയിൽ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. കുറച്ചൊക്കെ അങ്ങ് സഹിക്കുക. നമ്മളിപ്പോ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തുമാത്രം വെപ്രാളാണ്, കറണ്ട് പോയി എന്ന് പറഞ്ഞിട്ട്. അതുപോലെ പൈപ്പില് വെള്ളമില്ല, ഇതെല്ലാം നമ്മൾ എന്താ ചെയ്യുക? എപ്പോഴും നമ്മൾക്ക് ഇഷ്യൂസ് ആണ്. ഇതൊക്കെ സഹിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്.
താംസ്തി തിക്ഷസ്വ ഭാരതാഗമാപായിനോ നിത്യ വന്നും പോയിക്കൊണ്ടിരിക്കും. അർജുന, ഇത് കുറച്ചൊക്കെ സഹിക്കാൻ പഠിക്കുക. നമ്മള് ഒരു ട്രീ എന്ന് പറയുന്നത് പല ഋതുക്കളില് പലതരത്തിലാണ് നമ്മുടെ ട്രീ ഇത് വൃക്ഷങ്ങളില് ഇലകളൊക്കെ കാണുക. അതുപോലെ തന്നെയാണ് സുഖവും ദുഃഖവും, ആപത്തും വിപത്തും സുഖവും എല്ലാം സമ്പത്തും എല്ലാം നമ്മളിങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ചെയ്ത പ്രവർത്തികളുടെ ഫലമായിട്ടാണ് നമ്മൾക്ക് ഇതെല്ലാം സംഭവിക്കുന്നത്. അല്ലാതെ വേറെ ആരും നമ്മളോട് ആരെങ്കിലും ശത്രുത കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുക, ഞാൻ ഇയാളെ ഇതിനു മുൻപ് എത്രയോ ദ്രോഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയായി ആൾക്ക് ഇത് ചെയ്യാനായിട്ട് തോന്നുന്നത് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് സത്വഗുണത്തിൽ വർദ്ധിക്കാൻ ശ്രമിക്കുക, ശാന്തമായിരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും ശാന്തത. അശാന്തസ്യ കുത സുഖം. സെക്കൻഡ് ലെസണിൽ തന്നെ ഭഗവാൻ പറയുന്നത് അശാന്തിയാണെങ്കിൽ എവിടെന്നാ സുഖം എന്ന് പറയുന്നു. ശാന്തിയാണ് സുഖം തരിക. നമ്മൾ തന്നെയാണ് നമ്മുടെ ഉള്ളില് സുഖവും ദുഃഖവും ഉണ്ടാക്കുന്നത്. അപ്പം അർജുനനോട് വിഷമിക്കേണ്ട അർജുന, ഇതൊന്നും കാര്യമല്ല. ഒരു ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നത് പോലെ തന്നെ വളരെ ഈസി ആയിട്ടാണ് അത് പോകുന്നത്. ജായതേം പ്രിയതേ വാ കദാചിൻ നായം ഭവിത വാനഭൂയഃ. ആത്മാവെന്ന് പറയുന്നത്, ആത്മാവിന്റെ പ്രോപ്പർട്ടീസ് ഭഗവാൻ പറയുന്നത് ആദ്യം തന്നെ ജായതേ, ഉണ്ടായിട്ടില്ല. ആത്മാവ് ഒരിക്കലും ജനിച്ചിട്ടില്ല. മ്രിയതേ, മരിക്കുന്നുമില്ല. കഥാചിന്നായം ഭൂത്വ ഭവിതവാന പോയ, അത് ഉണ്ടാവുന്നുമില്ല, ഉണ്ടാവുകയുമില്ല. ഇപ്പൊ അത് ഉണ്ടാകുന്നുമില്ല, ഉണ്ടായിട്ടുമില്ല. അപ്പം അത് ഓൾറെഡി അത് എക്സിസ്റ്റിംഗ് ആണ്, ഉണ്ട്. അത് ഭാവി ഉണ്ടാവുകയുമില്ല. അജനം, ജന്മമില്ലാത്തവൻ അജൻ എന്ന് പറയുന്നതിന്റെ നിത്യനാണ്. അത് അതിനെ ആർക്കും നശിപ്പിക്കാൻ സാധിക്കില്ല. ശാശ്വതോയം, എപ്പോഴും ശാശ്വതനാണത്, പുരാതനനാണ്. ഹന്യതേ ഹന്യമാനേ ശരീരേ, ശരീരം നശിക്കുമ്പോഴും അതിനുള്ളിലിരിക്കുന്ന ആത്മാവിന് മരണമില്ലാതെ ആത്മാവിന്റെ കൂടെ തന്നെ പരമാത്മാവും കൂടിയിട്ട് ശരീരം വിട്ടുപോകുന്നതിനെയാണ്, വേറൊരു ശരീരം സ്വീകരിക്കുന്നതിനെയാണ് നമ്മൾ മരണം എന്ന് പറയുന്നത്. അതും ആത്മാവ് വേറൊരു ശരീരം എന്ന് പറയുന്നത് അത് ഭഗവാനുമായിട്ടുള്ള കണക്ഷനാണ് അത് മരണം എന്ന് പറയുന്നത്. അതിനുശേഷം അതൊരു വേറൊരു ശരീരം സ്വീകരിക്കും. ഏത് ശരീരമാണ് നമ്മളുടെ പ്രവൃത്തി അനുസരിച്ച് നമ്മൾക്ക് കിട്ടുക അതനുസരിച്ച്. അപ്പൊ അത് ഉണ്ടായിട്ടുമില്ല, ഉണ്ടാകുന്നതുമില്ല. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാൻ അന്യാനി സംയാതി നവാനി ദേഹി. വാസാംസി ജീർണാനി യഥാ വിഹായ, നമ്മള് മുഷിഞ്ഞിരിക്കുന്ന ഡ്രസ്സ് മാറ്റിയിട്ട് കുളിച്ചു കഴിയുമ്പോൾ നമ്മള് പുതിയ ഡ്രസ്സ് യൂസ് ചെയ്യുന്നത് പോലെ തന്നെ നവാനി ഗൃഹാതി നരോപരാണി, നമ്മളുടെ ജീർണിച്ച് ഉപയോഗിക്കാൻ പറ്റാത്തതായിട്ടുള്ള ശരീരം ഉപേക്ഷിച്ച് ദേഹി പുതു ശരീരം അന്യാനി സംയാതി നവാനി ദേഹി, പുതിയൊരു ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ചോദിക്കും, കുഞ്ഞായിരിക്കുന്ന സമയത്ത് മരിച്ചു പോകുന്നവരും യൂത്ത് ആയിരിക്കുന്ന സമയത്ത് മരിച്ചു പോകുന്നവരും അത് അവരുടെ കർമ്മം ഒടുങ്ങിയത് കൊണ്ടാണ്. അവർക്ക് അത്രയും കർമ്മം ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും നമ്മളുടെ കർമ്മം എന്ന് പറയുന്നത് തീർക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾക്കൊരു ശരീരം കിട്ടുന്നത്. അതെപ്പോഴാണോ ഈ ജന്മത്തിൽ തീർക്കേണ്ടതെല്ലാം തീർന്നു കഴിയുന്നത്, അപ്പൊ നമ്മളുടെ ശരീരം നമ്മൾ വിട്ടുപോകും. അതുകൊണ്ട് തന്നെയാണ് എന്ത് പറയുന്നത് ഭഗവാൻ, ഏത് നേരവും ജപിച്ചുകൊണ്ടിരിക്കുക. നമ്മൾക്ക് അറിയില്ല ഏതാണ് മൊമെന്റ് നമ്മൾ മരിച്ചു പോവുക എന്നുള്ളത്. മരിക്കാനായിട്ട് അസുഖം വരണം എന്നൊന്നുമില്ല നമ്മൾക്ക്. അപ്പം വാസാംസി ജീർണാനി യഥാ വിഹായ, നമ്മളുടെ പഴയ ഡ്രസ്സ് മാറ്റി നമ്മള് മുഷിഞ്ഞ ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് ഇടുന്നത് പോലെ തന്നെയാണ് ദേഹി എന്ന് പറയുന്ന ആത്മാവ് വേറൊരു ശരീരം സ്വീകരിക്കുന്നത്. ആത്മാവിന്റെ പ്രോപ്പർട്ടീസ് ആണ് ഭഗവാൻ ഇത്രയും പറഞ്ഞു തന്നിരിക്കുന്നത്. നൈനം ചിന്തന്തി ശസ്ത്രാണി, ഈ ആത്മാവിനെ ഒരു ശസ്ത്രം കൊണ്ടും നിന്റെ അമ്പ് കൊണ്ടൊന്നും അതിനെ വേദനിപ്പിക്കാൻ കഴിയില്ല, കത്തി കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല. നൈനം ദഹതി പാവക, അതിനെ ചൂടാക്കിയിട്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല. ചൈനം ക്ലേദയം ദ്യാഹോ, അതിനെ വെള്ളത്തിന് നനയ്ക്കാൻ സാധിക്കില്ല. നശോഷയതി മാരുതഃ, ഇതിന്റെ പ്രോപ്പർട്ടീസ് ആണ്. കാറ്റിന് അതിനെ ശ്വസിപ്പിക്കാനും സാധിക്കില്ല, ഡ്രൈ ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക നൈനം ക്ലേദയം ദ്യാഹോ നശോഷയതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാൻ കഴിയില്ല, വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ ശ്വസിപ്പിക്കാനോ സാധിക്കില്ല. നമ്മളുടെ ശരീരത്തിനകത്തിരിക്കുന്ന സട്ടിൽ ബോഡി എന്ന് പറയുന്നത് നമ്മളുടെ മൈൻഡ്, ഇന്റലിജൻസ് ആൻഡ് ഈഗോസ്, ഫാൾസ് ഈഗോ എന്ന് പറയുന്നത് അതും കൂടിയാണ് എവിടേക്ക് പോകുന്നത്. ഒരു ഈ ജന്മം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതും കൂടിയാണ് അത് കൊണ്ടുപോകുന്നത്. ആത്മാവും പരമാത്മാവും കൂടിയിട്ട് പോകുന്ന സമയത്ത് നമ്മളുടെ സട്ടിൽ ബോഡിയും കൊണ്ടാ പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾക്ക് എന്തുണ്ടാവുന്നത്,
ചില ടാലൻസ് ഒക്കെ നമ്മൾ പഠിച്ചില്ലെങ്കിൽ പോലും നമ്മളിപ്പോ പാട്ട് പാടും, ചിലവർക്കൊക്കെ ഡാൻസ് ചെയ്യാൻ കഴിയും. പഠിച്ചില്ലെങ്കിൽ പോലും നമ്മൾക്ക് അത് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ആ ഇന്റലിജൻസ് ഒക്കെ നമ്മുടെ കൂടെ വന്നിരിക്കുന്നത് കൊണ്ടാ. എത്രയോ ജന്മങ്ങളുടെ ബാക്കിയാണ് നമ്മുടെ ഈ ജന്മം എന്ന് പറയുന്നത്. നമ്മൾ എന്താ വിചാരിക്കുക, ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞു, അതുകൊണ്ട് ലൈഫ് ഫുള്ളസ്റ്റ് ആയിട്ടാണ് ജീവിക്കുക എന്ന് പറയും. അങ്ങനെയല്ല, നമ്മള് എത്രയോ ജന്മങ്ങൾ, എത്രയോ കോടി ജന്മങ്ങളാണ് നമ്മൾ കഴിഞ്ഞു വന്നിരിക്കുന്നത്. ഇനിയും നമ്മൾ ഭഗവാനെ ശരണം പ്രാപിച്ചില്ലെങ്കിൽ ഇനിയും അത് തന്നെയായിരിക്കും. ഇനി മുൻപോട്ടും പോകുമ്പോ മരമായിട്ടോ അല്ലെങ്കിൽ വെള്ളത്തിലുള്ള തിമിംഗലമായിട്ടോ അല്ലെങ്കിൽ ആമയായിട്ടോ കൃമികീടമായിട്ടോ ഒക്കെ ആയിരിക്കും നമ്മൾ ജനിക്കുക. ജാതസ്യ ധ്രുവോ മൃത്യു, ജനിച്ച ആൾക്ക് ഒരിക്കൽ മരണം സുനിശ്ചിതമാണ്. മരണമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ധ്രുവം ജന്മമൃതസ്യ, മരിച്ചു കഴിഞ്ഞാലോ അവന് ജനനവുമുണ്ട്, ജനിച്ചു കഴിഞ്ഞാൽ മരണവുമുണ്ട്. തസ്മാത് പരിഹാര്യർത്ഥി, അപരിഹാര്യർത്ഥി, അതിന് പരിഹാരമില്ല അർജുന. നത്വം ശോചിത്വം അർഹസി, അതുകൊണ്ട് തന്നെ അതിന് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ ഭീഷ്മദേവനും ദ്രോണാചാര്യരും ബാക്കിയുള്ള കൗരവരും എല്ലാവരും ജനിച്ചു കഴിഞ്ഞവരാണ്. അവരൊരിക്കലും മരിക്കും. അത് നിന്റെ കൈ കൊണ്ടാണ് എന്നുള്ളത് മാത്രം. നീ നിന്റെ കർത്തവ്യ നിർവഹണമാണ് നീ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നീ അതിനെപ്പറ്റി വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മള് ശരീരം എന്ന് പറയുന്നത് ജസ്റ്റ് നമ്മുടെ ഈ ലൈഫ് ജാക്കറ്റ് പോലെയാ. ഉള്ളിലുള്ള ആത്മാവിനെയാണ് നമ്മൾ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിക്കേണ്ടത്. ശരീരം ശരി, നമ്മൾ രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മെഡിസിൻ ഒക്കെ നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ ഉള്ളിലുള്ള സട്ടിൽ ബോഡിക്ക് നമ്മളുടെ ആത്മാവിനെയും കൂടി നമ്മൾ രക്ഷിക്കാൻ ശ്രമിക്കുക. അത് നമ്മളുടെ കയ്യിലാണ് ഉള്ളത്. വേറെ ആരും വന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നാമം ജപിക്കുക. മാക്സിമം നാമം ജപിച്ച് നമ്മളുടെ ഉള്ളും നമ്മളുടെ നാവും എല്ലാം പ്യൂരിഫൈ ചെയ്ത് കൊണ്ടുവരിക. ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള വഴി നമ്മൾ തന്നെ തെളിക്കുക. ഓക്കെ, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കാൻ എടുത്തിരിക്കുന്നത്. നമ്മളെ ഭഗവാൻ ചൂസ് ചെയ്തിരിക്കുന്നു. അപ്പൊ നമ്മളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നമ്മുടെ ഈ ജന്മം എന്ന് പറയുന്നത് ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത്, എല്ലാവരുടെ ശരീരത്തിലും ഇരിക്കുന്ന ഈ ദേഹി എന്ന് പറയുന്ന ആത്മാവിനെ ആർക്കും കൊല്ലാൻ സാധിക്കില്ല. അനശ്വരനാണ്, അത് അവധ്യനാണ്, വധിക്കാൻ സാധിക്കില്ല. ഭാരത എന്ന് പറഞ്ഞ ആ ഇതിൽ ജനിച്ചവനെ തസ്മാ സർവാണി ഭൂതാനി നത്വം ശോചിതമർഹസി, അതുകൊണ്ട് ഓരോ ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. നിന്റെ ഡ്യൂട്ടിയാണ് നീ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിനക്കതിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പം ആത്മാവിനെ നമ്മൾ എന്ത് ചെയ്യുക? ചൈതന്യവത്താക്കി കൊണ്ടുവരിക. ഒരു തലമുടിയുടെ അഗ്രഭാഗത്തിന്റെ 1/10,000 പാർട്ടാണ് ആത്മാവ് എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ ഹോൾ ബോഡി, എത്ര വലിപ്പമുള്ള ബോഡിയെയും കോൺഷ്യസ് ആക്കി വെക്കുന്നത്. ഹൃദയത്തിനുള്ളിലിരിക്കുന്നു. പക്ഷെ നമ്മൾ തലയിൽ ഒന്ന് തൊട്ട് നോക്കിയാൽ നമുക്കറിയാം. കാലിലൊരു മുള്ളുകൊണ്ട് നമ്മൾക്കറിയാം, കയ്യിലൊരു പിന്നുകൊണ്ട് നമ്മൾക്കറിയാം. അപ്പം ആ കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ശരീരത്തിന് മുഴുവനുമായിട്ട് വ്യാപിച്ചിരിക്കുന്നു. അതിനെ കൃഷ്ണ കോൺഷ്യസ് ആക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഭഗവാനിലേക്ക്, അതിനെ ആ കോൺഷ്യസ്നെസ് ഭഗവാനിലേക്ക് നയിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഭഗവാൻ 37th ശ്ലോകത്തിൽ എഴുന്നേൽക്കൂ അർജുന, യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നു. പക്ഷേ അർജുനൻ 18 ലെസൺ ആയി കഴിഞ്ഞാൽ മാത്രമേ എഴുന്നേൽക്കുള്ളൂ. അപ്പൊ ഇന്നും ഭഗവാൻ പറയുന്നുണ്ട്, എന്ത് ഹതോവാ പ്രാപ്സ്യസി സ്വർഗം, തോറ്റുപോയാൽ മരിച്ചു പോയാൽ നിനക്ക് സ്വർഗത്തിൽ പോകാം അർജുന. വീരസ്വർഗമാണ് യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞാൽ കിട്ടുക. ജിത്വാവാ ഭുക്ഷ്യസി മഹിം, നിനക്ക് ജയിച്ചു കഴിഞ്ഞാലോ നിനക്ക് രാജ്യം ഭരിക്കാം, ഭൂമിദേവിയെ ഭരിക്കാം. തസ്മാത് ഉത്തിഷ്ഠ കൗന്തേയ, അതുകൊണ്ട് തന്നെ ഉത്തിഷ്ഠ, എഴുന്നേൽക്കൂ കൗന്തേയ, കുന്തിപുത്ര യുദ്ധായ കൃതനിശ്ചയ, യുദ്ധം ചെയ്യും എന്ന് നിശ്ചയിച്ചിട്ട് നീ ആരെയും കൊല്ലുന്നില്ല, ആരെയും നിനക്ക് അതൊന്നും ചെയ്യാൻ സാധിക്കില്ല, പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നത്? യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞ് ഭഗവാൻ മോട്ടിവേറ്റ് ചെയ്യാണ് കുന്തിപുത്ര. എന്നിട്ട് നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. ഇനി സുഖ ദുഃഖി സമയകൃത്വാ ലാഭാലാഭോ ജയോ തഥോ യുദ്ധായ യുജ്യസ്വ നൈവം പാപ മമാവാപ്സ്യസി. സുഖ ദുഃഖി സമയകൃത്വ, സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും ജയമാണെങ്കിലും തോൽവിയാണെങ്കിലും ലാഭവും നഷ്ടവും എന്തു തന്നെയാണെങ്കിലും നീ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി നീ ചെയ്യൂ. ബാക്കിയുള്ളത് എന്റെ കാലത്തിൽ സമർപ്പിക്കൂ, ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്യൂ. അപ്പം അതിനെക്കുറിച്ച് നീ ഓർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നിനക്കതില് പാപമേൽക്കില്ല ഭഗവാൻ പറയുന്നു. അതുപോലെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്, അർജുനന്റെ ഡ്യൂട്ടി യുദ്ധം ചെയ്യുകയായിരുന്നു. നമ്മൾക്ക് എന്താ തന്നിരിക്കുന്നത്? ഭഗവാൻ ഈ റോള് തന്നിരിക്കുന്നു. അമ്മയായിട്ടോ അല്ലെങ്കിൽ സിസ്റ്ററായിട്ടോ ആരായിട്ടാണ് നമ്മൾക്ക് ഈ
ഗൃഹനാഥനായിട്ടോ ആരായിട്ടാണ് നമ്മളുടെ റോള് നമ്മൾ ചെയ്തിരിക്കുന്നത്, അത് വളരെ ഭംഗിയായിട്ട് ഭഗവാന് വേണ്ടിയിട്ടുള്ള സർവീസ് ആയിട്ട് ചെയ്യുക. ലാഭവും നഷ്ടവും ഒന്നും നമ്മൾ അതിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾക്ക് അതിൽ നിന്നുള്ള പാപഫലങ്ങൾ ഏൽക്കില്ല. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക, ഇതെന്റെ ഡ്യൂട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപം ഏൽക്കില്ല. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നെക്സ്റ്റ് ശ്ലോകം 2.40. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നേഹാഭിക്രമനാശോസ്തി, ഇതിലെ ലാഭവും നഷ്ടവും നീ നോക്കരുത് അർജുന. പ്രത്യവായോ ന വിദ്യതേ, അതിലെ യാതൊന്നും നീ അതിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യണ്ട. സ്വൽപമപ്യസ്യ ധർമ്മസ്യ, നമ്മളുടെ ധർമ്മത്തിന്റെ സ്വൽപ്പം കുറച്ചെങ്കിലും നീ ചെയ്താൽ ത്രായതേ മഹതോ ഭയാത്, അത് വലിയ വലിയ ഡേഞ്ചേഴ്സിൽ നിന്നും നമ്മളെ രക്ഷിക്കും, വലിയ വലിയ ആപത്തിൽ നിന്നും. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ആക്സിഡന്റോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രോഗമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ രക്ഷപ്പെടുമ്പോൾ നമ്മൾ പറയും എന്തോ സുകൃതാണ്, പൂർവ്വജന്മത്തിൽ ചെയ്ത സുകൃതാണ് എന്നൊക്കെ നമ്മൾ പറയും. സെയിം ആണ് ഭഗവാൻ പറയും. നമ്മൾ എന്തെങ്കിലും ഒരു വിളക്ക് കത്തിച്ചിട്ടുണ്ടാവും, ചന്ദനത്തിരി കത്തിച്ചിട്ടുണ്ടാവും, ഭഗവാന്റെ കാലത്തിൽ എന്തെങ്കിലും ഒരു പുഷ്പം സമർപ്പിച്ചിട്ടുണ്ടാകും, അതല്ലെങ്കിൽ നമ്മൾ നാമം ജപിച്ചിട്ടുണ്ടാകും. ഇതെല്ലാം കൊണ്ടായിരിക്കും നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്നത്. അത് തന്നെയാ ഭഗവാൻ പറയുന്നത്. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ലാഭമോ നഷ്ടമോ ഒന്നും ഇതിലില്ല, നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കുറച്ചെങ്കിലും നീ ചെയ്യുക. ധർമ്മം എന്ന് പറയുന്നത് നിന്റെ ധർമ്മം എന്താ? യുദ്ധം ചെയ്യുക എന്നുള്ളത്. അതിന്റെ ലാഭവും നഷ്ടവും നീ നോക്കണ്ട. ഭഗവാൻ രാമായണത്തിലെ സ്റ്റോറിയാണ്, എല്ലാവർക്കും അറിയാവുന്ന സ്റ്റോറിയാണ്. രാമചന്ദ്രന്റെ അടുത്ത് സീത ബന്ധനം ചെയ്യുന്ന സമയത്ത് ഹനുമാൻ സ്വാമിയും മറ്റുള്ള വലിയ വലിയ വാനരന്മാരൊക്കെ അവരൊക്കെ വലിയ വലിയ കല്ലുകളൊക്കെ ശ്രീരാമൻ എഴുതിക്കൊണ്ട് കൊണ്ടുപോയി ഇടുന്നു വരുന്ന ഭഗവാന്റെ മടിത്തട്ടിലേക്ക്, കടലിനുള്ളിലേക്ക്. എന്നിട്ട് സേതു ബന്ധിക്കുന്ന സമയത്ത് ഈ അണ്ണാൻ കുഞ്ഞ് പോയി ചെറിയ ചെറിയ പെബിൾസ്, അതിനാകെ കുറച്ച് പെബിൾസ് കൊണ്ട് ഇടാനേ സാധിക്കുള്ളൂ, മണൽ തരികൾ, അത് കൊണ്ടുപോയി ഇടാൻ തുടങ്ങി. ആ സമയത്ത് ഹനുമാൻ സ്വാമിക്കൊക്കെ അത് താഴെ കൂടെ നടക്കുന്നു, എങ്ങാനും ചവിട്ടിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഹനുമാൻ സ്വാമിക്ക് പിന്നെ ദേഷ്യം വന്നിട്ട് വാലിലെടുത്തിട്ട് ഒറ്റേറ് കൊടുത്തു ഹനുമാൻ. അത് നേരെ പോയിട്ട് ശ്രീരാമചന്ദ്രന്റെ കാൽക്കൽ തന്നെ വന്നു വീണു. ശ്രീരാമചന്ദ്രൻ അതിനെ എടുത്തുകൊണ്ട് പറഞ്ഞു, എന്താണ് സ്വല്പം അഭ്യാസം, അതിന് കഴിയാവുന്നത് അത് ചെയ്തോട്ടെ, കണ്ണാൻ കുഞ്ഞിനും തന്നാലായത് കുറച്ചെങ്കിലും അത് ചെയ്തോട്ടെ, അതിന്റെ ധർമ്മമാണ് അത് ചെയ്യുന്നത്, നിങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞു. സ്വല്പം അഭ്യാസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. എന്തെങ്കിലും ഒരു വിളക്ക് കത്തിക്കുന്നതും എന്തു തന്നെയാണെങ്കിലും നമ്മളുടെ മനസ്സോടെയുള്ള സമർപ്പണം എന്ന് പറയുന്നത് ഭഗവാൻ ഷുവറായിട്ടും സ്വീകരിക്കും. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പം ഇത് ചെറിയ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന സ്റ്റോറിയാ. ഒരു എലിക്കുഞ്ഞ്, ചെറിയൊരു എലിക്കുഞ്ഞുണ്ടായിരുന്നു. പത്മപുരാണത്തിലെ സ്റ്റോറിയാണ്. അപ്പം ആ എലിക്കുഞ്ഞ് ഒരു ചെറി കിട്ടി, അതിന് വളരെ സ്വീറ്റ് ആയിട്ടുള്ള ചെറി കഴിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. സന്ധ്യാസമയാണ്. അപ്പം ഒരു അമ്പലം, ചെറിയ അമ്പലം, അതിലാകെയുള്ളത് ഒരു ചിരാഗ് കത്തി നിൽക്കുന്നതാണ്. അപ്പം ചെറിയൊരു പൊളിഞ്ഞു കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്, ചെറിയത്. അപ്പം അതിന്റെ മുൻപിലെത്തിയപ്പോഴേക്കും ഇതിന്റെ പഴം അത് തീർന്നു പോയി, അതിന് ഇനിയും വേണം എന്ന് തോന്നി. അപ്പൊ അത് ഉള്ളിലേക്ക് നോക്കിയപ്പോഴെന്താ, ചിരാഗ് കണ്ടു, ദീപം കണ്ടു. അതില് തെളിഞ്ഞു നിൽക്കുന്ന ദീപം കണ്ടപ്പോഴേക്കും അത് ചെറിയാണ് എന്ന് വിചാരിച്ചിട്ട് വേഗം പോയിട്ട് അത് കടിച്ചെടുക്കാൻ നോക്കി. അത് എടുക്കുന്ന സമയത്ത് അതിനുണ്ടായിരുന്ന എണ്ണയും നെയ്യും ഒക്കെ അതിന്റെ ദേഹത്തേക്ക് വീണു, ആ തീയും അതിലേക്ക് വീണു. അതിന്റെ ശരീരം കത്താൻ തുടങ്ങി. ആ സമയത്ത് അത് എന്ത് ചെയ്തു, അത് അവിടെ കിടന്ന് ഉരുളാൻ തുടങ്ങി പ്രാളം കൊണ്ട്. ഭഗവാൻ എന്താ വിചാരിച്ചത്, ഇതെന്നെ ആരതി ഒഴിയുകയാണ് എന്ന് വിചാരിച്ചു, ശയനപ്രദക്ഷിണം ചെയ്യുകയാണ് എന്ന് വിചാരിച്ചിട്ട് അതിന് മോക്ഷം കൊടുത്തു. അത് എന്താ പറയുന്നത്, നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഞാൻ പാനയിൽ പറഞ്ഞിട്ടുണ്ട്, പൂന്താനം എങ്ങനെയാണെങ്കിലും കളിയാക്കിക്കൊണ്ടാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും തമാശ പറയുന്ന രീതിയിലാണെങ്കിലും ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ അത് ഷുവറായിട്ടും ഭഗവാന്റെ നാമം എന്ന് പറയുന്നത്, നമ്മളിപ്പോ അമൃത് കഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അമരത്വം സംഭവിക്കും. അത് അമൃതിന്റെ ഗുണമാണ്. അത് നമ്മളെ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ച് കഴിപ്പിച്ചാലും അതല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് കഴിച്ചാലും അതിന് അമരത്വമാണ് കിട്ടുക. അതേസമയം പോയിസൺ ആണെങ്കിലോ ആരെങ്കിലും നിർബന്ധിച്ചു തന്നാലും അത് നമ്മളെടുത്ത് കുടിച്ചാലും നമ്മൾ മരിച്ചു പോകും. അതുപോലെ തന്നെയാണ് നാമം എന്ന് പറയുന്നതിന്റെ ആ ഫലം എന്ന് പറയുന്നത്. അതിന്
ഭഗവാന് വളരെയധികം പവർഫുൾ ആണ്. നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ അനർത്ഥങ്ങളെയും ഒഴിവാക്കിയിട്ട് അത് നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള വഴി തെളിച്ചു തരും. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മള് കൈ എടുത്തിട്ട് തീയിൽ വെച്ചാലും അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലേക്ക് നമ്മൾ ശരീരത്തിലേക്ക് തീ വീണാലും നമ്മൾ കത്തിപ്പോകും. അതിന്റെ ഡ്യൂട്ടിയാണ് കത്തുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നാമം എന്ന് പറയുന്നത്. നമ്മൾ ഇഷ്ടത്തോടെ ജപിച്ചാലും കുറച്ചങ്ങ് ബോറിംഗ് ആയിട്ട് ജപിച്ചാൽ പോലും അതിന്റെ ഫലം അത് നമുക്ക് തരാതിരിക്കില്ല. വ്യവസായാത്മിക ബുദ്ധി രേഖൈക കുരുനന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ വ്യവസായിനാം. വ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞാൽ കൃഷ്ണനോട് ഭഗവാനോടുള്ള കോൺഷ്യസ് ആയിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത് ഏകേഹ കുരുനന്ദന, ഒന്നേ ഉള്ളൂ. ഭഗവാൻ കൃഷ്ണനാണ് എനിക്ക് ശരണം എന്ന് പറയുന്ന ബുദ്ധി ഒന്ന് മാത്രമേ ഉള്ളൂ. ബഹുശാഖാഹ്യനന്ദാശ്ച, അതെങ്ങനെയാ ബഹുശാഖ എന്ന് പറയുന്നത്? ഇന്ന് മഹാദേവന്റെ അമ്പലത്തിൽ പോയി, രണ്ടാമത്തെ ദിവസം ദേവീക്ഷേത്രത്തിൽ പോയി, ഇങ്ങനെ ഓരോ ഇടത്തും ഇങ്ങനെ ഓരോ ആവശ്യങ്ങൾക്ക്, ആ മെറ്റീരിയൽ ലൈഫിന്റെ ആവശ്യങ്ങൾക്കാണ് നമ്മൾ പോകുന്നത്. അവരെ ഒന്നും തൊഴരുത് എന്നല്ല പറയുന്നത്, അവരെല്ലാം മാനിക്കുക, ഷുവറായിട്ട് മാനിക്കുക. പക്ഷെ സറണ്ടർ ചെയ്യുക, കൃഷ്ണൻ മാത്രം ഭഗവാനിലേക്ക് സറണ്ടർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ വ്യവസായിനാം, അങ്ങനെയുള്ള ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. എന്നാലോ ഭഗവാനിലേക്കുള്ള ബുദ്ധി അത് ഒന്ന് മാത്രമാണ്. ലക്ഷ്യമോ ഒന്ന് മാത്രം, ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്, ഗോലോക ധാമം എന്ന് പറയുന്നത്. ഇതില് ഇത്രത്തോളം ഇത് ഫോക്കസ് ഉള്ള അർജുനനാണ് ഇപ്പൊ വിവിധഡ് ആയിട്ട് നിൽക്കുന്നത്, ടെൻഷനായിട്ട് ആൻഷ്യസ് ആയിട്ട് നിൽക്കുന്നത്. ഇത് ദ്രൗപദി സ്വയംവരത്തിന്റെ സമയത്ത് വെള്ളത്തിൽ നോക്കിയിട്ടാണ് കറങ്ങുന്ന ആ മത്സ്യത്തിന്റെ കണ്ണെഴുതിയിട്ടത്. അതുപോലെ തന്നെ ദ്രോണാചാര്യര് ചോദിച്ച സമയത്ത് അർജുനൻ മാത്രമേ പറഞ്ഞു, എനിക്ക് പക്ഷിയുടെ കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞത്. ഇത്രത്തോളം ഇത് ഫോക്കസ് ഉള്ള നിശ്ചയദാർഢ്യവും ആ ഒരു കോൺസെൻട്രേഷനുമുള്ള അർജുനനാണ് ഇപ്പൊ വിവിധഡ് ആയിട്ട് നിൽക്കുന്നത്. നമ്മളെ പോലെയുള്ളവരുടെ കാര്യം പറയാനുണ്ടോ? ഭോഗൈശ്വര്യ പ്രസക്താണ്. ഭോഗൈശ്വര്യങ്ങളില് വലിയ വലിയ കാറ് വേണം, വലിയ വലിയ സുഖ സൗകര്യങ്ങൾ വേണം, മോളിലൊക്കെ പോകണം, ഫിലിം കാണണം, ഇങ്ങനെയുള്ളതിലാണ് ദയാപഹൃത ചേതം അതുപോലെയുള്ള കാര്യങ്ങളിലാണ് മനസ്സ് പോകുന്നത് എന്നുണ്ടെങ്കിൽ വ്യവസായാത്മിക ബുദ്ധി സമാധോന വിധീയതേ, അവർക്ക് ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അവർക്ക് എപ്പോഴും പരിഭ്രാന്തരായിരിക്കും. അത് വേണമായിരുന്നു, ഇന്നലെ കണ്ട സാരി വേണമായിരുന്നു, ഇന്നലെ കണ്ട നെക്ലസ് വേണമായിരുന്നു, ഇതൊക്കെ ആയിരിക്കും നമ്മളുടെ മനസ്സിൽ. അപ്പം ഇതിനേക്കാളും വലിയ കാറ്, ഇതിനേക്കാളും പുതിയ ഫോൺ, എന്ത് തന്നെയാണെങ്കിലും ഇതെല്ലാം മെറ്റീരിയൽ ലൈഫിലാണ്. ഇതിന് എൻഡ് ഉണ്ട്, സ്റ്റാർട്ടിങ്ങും ഉണ്ട് എൻഡും ഉണ്ട്. മെറ്റീരിയൽ ലൈഫിൽ നമ്മൾ കാറാണെങ്കിൽ കാറിന് അതിന് ഡെപ്രീസിയേഷൻ ഉണ്ട്, ഫോണാണെങ്കിൽ 2 ദിവസം കഴിഞ്ഞാൽ ചീത്തയാവും, അതല്ലെങ്കിൽ പഴയതാകും. അതുപോലെ തന്നെ അപ്പം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇതിൽ നിന്നെല്ലാം മനസ്സ് നമ്മൾ ഫോക്കസ് ചെയ്യുക ഭഗവാനിലേക്ക്. അപ്പൊ ഭഗവാൻ പറയുന്നു ധ്യായതോ വിഷയാൻ പുംസഹ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ, വിഷയങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളിൽ, കണ്ണുകൊണ്ട് നോക്കുന്ന കാര്യങ്ങളിൽ, കാതുകൊണ്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് വിഷയങ്ങൾ എന്ന് പറയുന്നത്. അതിലാണെങ്കിലോ സംഘത്തേഷൂപജായതേ, നമുക്ക് അത് തന്നെ വേണമെന്ന് തോന്നുന്നു. സംഘാർ സഞ്ചായതേ കാമ, സംഘത്തിൽ നിന്ന് എന്തുണ്ടാകുന്നു? കാമം ഉണ്ടാകുന്നു, അടങ്ങാനാവാത്ത ആസക്തി ഉണ്ടാകുന്നു. അടക്കാനാവാത്ത ആസക്തി നമ്മൾക്ക് അത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കാമ ക്രോധോഭിജായത, അതിൽ നിന്ന് നമ്മൾക്ക് ക്രോധവും ഉണ്ടാകുന്നു. എന്താണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്? ധ്യായതോ വിഷയാൻ പുംസഹ, വിഷയങ്ങളെ പറ്റി നമ്മൾ ആലോചിക്കുന്നതിന് പകരം ഭഗവാനിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക, ഡൈവേർട്ട് ചെയ്യുക നമ്മളുടെ മനസ്സൻ എന്ന് പറയുന്നത്. ധ്യായതോ വിഷയാൻ പുംസഹ സംഘത്തേഷൂപജായതേ സംഘാ സഞ്ചായതേ കാമാ കാമാ ക്രോധോഭിജായതേ. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? ഞാൻ കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോവാണ്. 72 ശ്ലോകങ്ങൾ വലിയ ലെസൺ ആണ്. യൂട്യൂബിൽ നോക്കുക. ഒരു പ്രഭുജി അത് റെക്കോർഡ് ചെയ്യാനായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് ലൈവായിട്ട് പോകുന്നത് കൊണ്ട് അത് ഡിനൈ ചെയ്തത്. ഓക്കെ, അപ്പം നമ്മൾക്ക് എത്ര പൈസ കിട്ടിയാലും 1 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വേറെ ആവശ്യങ്ങൾ ഉണ്ടാകും. കുറച്ചും കൂടി വേണം, കുറച്ചും കൂടി വേണം. അത് നമ്മൾക്ക് ഒരിക്കലും നമ്മൾക്ക് തൃപ്തിപ്പെടുത്താൻ സാധ്യമല്ല. ക്രോധാത് ഭവതി സമ്മോഹ, ക്രോധമായി കഴിയുമ്പോഴോ അതിന് പിന്നെ നമ്മൾക്ക് സമ്മോഹം, എന്ത് പറയണം എന്ത് പറയണ്ട. നമ്മള് ചിലപ്പോ ജനിച്ച അന്ന് തൊട്ടുള്ളത് വരെ ഹസ്ബൻഡ് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയോ നാൾ മുൻപുള്ള കാര്യങ്ങൾ വരെ നമ്മൾ പറഞ്ഞ് വഴക്കുണ്ടാക്കും. അതുപോലെ തന്നെ സമൂഹ സ്മൃതി വിഭ്രമ, സ്മൃതി വിഭ്രമം, ബുദ്ധിഭ്രമം ഉണ്ടാകുന്നു നമ്മൾക്ക്.
ഓർമ്മശക്തി ഇല്ലാണ്ടാവുന്നു. നമ്മളെ കുറെ വർഷം മുമ്പുള്ള കാര്യങ്ങൾ അവരെ പറഞ്ഞ് നമ്മളെ വഴക്കുണ്ടാക്കും. സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ, സ്മൃതി ഇല്ലാണ്ടാവും എന്തുണ്ടാകും? നല്ലത് ചെയ്തതൊക്കെ നമ്മള് മറന്നു പോകും. എന്നിട്ട് ബുദ്ധി നാശമുണ്ടാകുന്നു. ഈ ആളും നമ്മളുടെ അടുത്ത് നിൽക്കുന്ന ആൾക്കും നാശമുണ്ട്, നമ്മൾക്കും നാശമുണ്ട് എന്നെല്ലാം നമ്മൾ മറന്നുപോയിട്ട് നമ്മള് ബുദ്ധിനാശ പ്രണശ്യതി, നശിച്ചു പോകുന്നു. ബുദ്ധിനാശം കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പോ മോളിലൊക്കെ പോകുമ്പോ ഏതെങ്കിലും കുട്ടികൾ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു നിവൃത്തിയില്ലാണ്ട് കരയുന്നത് പോലെയാണ് ഈ കാര്യങ്ങളൊക്കെ. നമ്മളും അത് തന്നെ ചെയ്യുന്നത്. ക്രോധത്തിൽ നിന്ന് സമൂഹം, ക്രോധാത് ഭവതി സമൂഹ, സമൂഹാത് സ്മൃതി വിഭ്രമ, സ്മൃതിഭ്രംശ ബുദ്ധിനാശോ, ബുദ്ധിനാശാത് പ്രണശ്യതി. പ്രണശ്യതി എന്ന് പറഞ്ഞാൽ നാശം സംഭവിക്കുന്നു. കുക്കർ പോലെ ഓരോരുത്തരും നടത്തുന്നത്. എത്രയോ ആവശ്യങ്ങളാണ്, എല്ലാ കാര്യങ്ങൾക്കും അതിന് നാശമുണ്ട്. പക്ഷെ നമ്മളെന്താ വിചാരിക്കുക, അവരെ ഇവരെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണിക്കണം, നമ്മളുടെ ഷോ കാണിക്കണം. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിലപ്പെട്ട നമ്മളുടെ സമയം എന്ന് പറയുന്നത് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത്. നാമജപത്തിലേക്കായിട്ട് കുറച്ച് 24 hours 24 minutes എങ്കിലും ഭഗവാനിലേക്ക് തിരിച്ചു വിടാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഏത് നേരവും ഭഗവാൻ പറയുന്നത് എന്താ? തസ്മാത് സർവേഷു കാലേഷു മാമനസ്മരയുധ്യ. 24 hours എന്നെ തന്നെ ധ്യാനിക്കുക, ഉറക്കത്തിലും ധ്യാനിക്കുക എന്ന് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അറ്റ്ലീസ്റ്റ് 24 minutes നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുക. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയേശ്വരൻ. രാഗം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വേണം, ആഗ്രഹങ്ങൾ. ദ്വേഷം എന്ന് പറഞ്ഞാൽ വൈരാഗ്യം. നമുക്ക് അതിൽ നിന്നെല്ലാം രാഗവും വേണ്ട, നമുക്ക് ദ്വേഷവും വേണ്ട. അതിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി നമുക്ക് വേയുണ്ട്. നമുക്ക് ഭഗവാനിലേക്ക് വഴി തുറന്നു തന്നിട്ടുണ്ട് ഭഗവാൻ. നമ്മൾ അറിയാഞ്ഞിട്ടാണ്, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഗുരുവിനെ സമീപിക്കുന്നത്. നമുക്ക് എന്താണ്, നമ്മൾക്ക് എവിടേക്കാ പോകേണ്ടത് എന്ന് നമ്മൾക്ക് അറിയില്ലാതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക? ഒരു ഗുരുവിനെ സമീപിച്ചുകൊണ്ട് ഭഗവത്ഗീത പഠിക്കുക എന്ന് പറയുക. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. ഭഗവാനാ പറയുന്നത് ഇതിന്റെ എല്ലാം പുറകെ പോകാതെ നീ എന്ത് ചെയ്യുക? നിന്റെ സെൻസസിനെ കൺട്രോൾ ചെയ്യുക. ഇതിനു വേണ്ടിയിട്ടാണ് ഋഷികേശ എന്ന് ഭഗവാനെ പറഞ്ഞിരിക്കുന്നത്. സെൻസസിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നത് ഭഗവാന് തന്നെയാണ്. അപ്പൊ നമ്മളെ കൊണ്ട് അത് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനിൽ തന്നെ ശരണം പ്രാപിക്കുക. ഋഷികേശ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുക. ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. ഇതുപോലെയുള്ള ഗുരുക്കന്മാര് ഗൃഹസ്ഥാശ്രമം ഉണ്ടായിട്ട് കൂടി എന്താ ചെയ്യുന്നത്? അവരൊക്കെ നമ്മൾക്ക് വേണ്ടിയിട്ട്, ഓർഡിനറി പീപ്പിളിന് വേണ്ടിയിട്ട് ബുക്സ് എഴുതുക, ഇതുപോലെയുള്ള ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ബാക്ക് ടു ഗോഡ് ഹെഡ് എന്നുള്ളതാണ്. നമ്മുടെ രണ്ടാമത്തെ നോളജ് എന്താ? നമ്മളുടെ ശരീരം സർവീസിന്, ഭഗവാന്റെ സർവീസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഭഗവാനെ സർവ് ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ളതാണ് എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഓരോ ഗുരുജനങ്ങളും നമുക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്. മ്യൂട്ട് ചെയ്യുക പ്ലീസ്. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാഭാ വൈദശാന്തിയ ശാന്തസ്യ കുതസുഖം അശാന്തസ്യ കുതസുഖം. ശാന്തി ഇല്ലെങ്കിൽ സുഖമെവിടെ? പരമപുരുഷനുമായി കൃഷ്ണനായിട്ട് ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. ഇത് ഭഗവാനുമായിട്ട് നമ്മൾ കണക്ട് ആയിട്ടില്ലെങ്കിൽ നമുക്ക് എന്താ തോന്നുക? നമ്മുടെ ആത്മീയ ബലം എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ നമ്മള് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ പോകും. കാണുന്ന കാര്യങ്ങളൊക്കെ വേണം എന്ന് നമുക്ക് തോന്നും. നചാഭാവൈദശാന്തി അശാന്തസ്യ കുതസുഖം. നമുക്ക് സമാധാനം കൈവരിക്കാൻ അതില്ലെങ്കിൽ സാധിക്കില്ല. അശാന്തസ്യ കുതസുഖം. എങ്ങനെയാണ് സുഖം ഉണ്ടാവുക? അപ്പൊ നമ്മള് ഓൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള, എല്ലാത്തിനേക്കാളും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, എല്ലാവരെക്കാളും സ്ട്രെങ്ത് ഉള്ള, എല്ലാവരെക്കാളും ഫെയിം ആയിട്ടുള്ള, നോളജ് ഉള്ള, അതുപോലെ തന്നെ സമ്പത്തുള്ള ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കുക. അപ്പൊ ഭഗവാൻ എന്താണ് നമുക്ക് വേണ്ടത്? ഭഗവാൻ അത് നോക്കിക്കൊള്ളും. നമ്മൾക്ക് ഭഗവാനിൽ നിന്ന് എന്തെങ്കിലും വേണം എന്നല്ല ചോദിച്ചു വാങ്ങിക്കുന്നത്. ഭഗവാനെ നീ മാത്രം മതി എന്നാണ് ചോദിച്ചു വാങ്ങിക്കുന്നത്. ഭഗവാനെ തന്നെ മതി എന്നുള്ളത്. അപ്പോഴാണ് ഭഗവാൻ നമ്മളോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം കാണിക്കുക. അപ്പോഴാണ് ഭഗവാൻ തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഷു ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യ സസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് മഹാബാഹു എന്ന് പറഞ്ഞാൽ കൈക്കരുത്തുള്ളവൻ. ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ആരാണ് സ്ഥിതപ്രജ്ഞൻ? എങ്ങനെയാണ് ഇരിക്കുക, എങ്ങനെയാണ് നടക്കുക എന്നൊക്കെ ചോദിച്ചതിന് കൃഷ്ണൻ പറയുന്ന ആൻസർ ആണ് സ്വന്തം ഇന്ദ്രിയങ്ങളെ അതിൽ നിന്നും
വിഷയങ്ങളിൽ നിന്നും പിന്മാറ്റാൻ കഴിയുന്ന ആളാണ് സ്ഥിതപ്രജ്ഞൻ. ഇതുപോലെയുള്ള ഗുരുക്കന്മാരെ നമ്മൾ സ്മരിക്കുക. അവരൊക്കെയാണ് സ്ഥിതപ്രജ്ഞൻ എന്നുള്ള പേര് പറയാനായിട്ട് അർഹരായിട്ടുള്ളത്. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക. നമ്മളെ കൊണ്ട് സാധിക്കുക എന്താ? ഭഗവാന്റെ സേവനത്തിനായിട്ട് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ യൂസ് ചെയ്യുമ്പോൾ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളിൽ നിന്ന് കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. കൃഷ്ണാവബോധത്തിൽ മുഴുകുക. എന്നാൽ മാത്രമേ ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണ്. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. നമുക്കിപ്പോ സാരി വേണം എന്ന് തോന്നിയാൽ അത് വേണം. ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞതാണ്, നെക്സ്റ്റ് ടൈം നമുക്ക് അത് വേണ്ട എന്ന് തോന്നിയാൽ വേണ്ട. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുപോകാതെ ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് ആശ്രയിക്കാനായിട്ട് ശ്രമിക്കുക. എന്നാൽ അപ്പം അതിനു വേണ്ടിയിട്ട് ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക. ഭഗവാന്റെ അവാണിയായിട്ടുള്ള ഭഗവത്ഗീത, ഭഗവാനെ കുറിച്ചുള്ള സ്റ്റോറി ആയിട്ടുള്ള ഭക്തരുടെയും സ്റ്റോറി ആയിട്ടുള്ള ഭാഗവതം വായിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മനസ്സ് കൊണ്ടുപോകുമ്പോൾ എന്തുണ്ടാകും? നമുക്ക് നമ്മുടെ സെൻസസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനും. വിശ്വാസ്യനായ ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. സാധകൻ എന്ന് പറയുക എന്തുകൊണ്ടാണ്? ഗുരുവിന്റെ ഒരു അനുഗ്രഹത്തിലൂടെ വന്നാൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ. ആരാണ് ഭഗവാൻ എന്ന് കാണിച്ചു കൊടുക്കുന്നത്? ആരാണ്? ഗുരുവാണ് നമ്മളെ കാണിച്ചു കൊടുക്കുന്നത്. എന്താണ് വഴി? നാമജപമാണ് എന്നുള്ളത് ആരാ പറഞ്ഞു തരുന്നത്? ഗുരുവാണ് പറഞ്ഞു തരുന്നത്. ഗുരുവിലൂടെ വരുന്ന ആ നാമജപത്തിന് മാത്രമേ അത്രത്തോളം പവർ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളിപ്പോ ഒരു ട്രെയിനിലൊക്കെ കയറിയിരിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷനിൽ പോകാനുള്ള ട്രെയിൻ ആയിരിക്കും ആ പോകുന്നത്. അല്ലാതെ അലഹബാദിന് പോകേണ്ട ആള് ഒറീസയ്ക്ക് പോകേണ്ട ട്രെയിനിലല്ല കയറിയിരിക്കുക. അതുപോലെ തന്നെ എല്ലാവരും ഭക്തി എന്ന് പറയുന്ന ഭഗവാന്റെ ഗോലോക ധാമത്തേക്ക് പോകാനായിട്ടാണ് കയറിയിരിക്കുക. അപ്പോ എവിടെ നിന്ന് കയറി എന്നുള്ളതല്ല കാര്യം, ഡെസ്റ്റിനേഷനിലേക്ക് എത്തുക എന്നുള്ളതാണ് കാര്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗുരുവിന്റെ പാദങ്ങളാണ് എന്ത് നമ്മളെ ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകാനുള്ള കഴിവുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യുക? നമ്മളെ ഗുരുവിനെ സമീപിക്കുക, നമ്മള് ശരണം പ്രാപിക്കുക. എന്നാൽ മാത്രമേ കബീർ ദാസ് പറഞ്ഞിരിക്കുന്നു, ഗുരു ഗോവിന്ദ ദോവു ഖടേ കാക്കേലാഗോം പായ് ബലിഹാരി ഗുരു അപ്പനെ ഗോവിന്ദ ദിയോ ബതായി. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഗുരുവിനെ തൊഴുന്നതിന് ശേഷം കൃഷ്ണനെ തൊഴുന്നത്. കബീർദാസ് പറയുന്നു, ഗുരു ഗോവിന്ദ് ദോവു ഖടേ, രണ്ടുപേരും ഗുരുവും ഗോവിന്ദനും മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ആരുടെ കാൽക്കലാണ് ആദ്യമായിട്ട് വീഴേണ്ടത്? അപ്പം ബലിഹാരി ഗുരു ആപ്പനെ, ഗുരുവിന്റെ കാൽക്കലാണ് ആദ്യം നമസ്കരിക്കുന്നത്. ബലിഹാരിയായിട്ടുള്ള ഗുരുവാണ് നമ്മളെ കൃഷ്ണനെ കാണിച്ചു തന്നിരിക്കുന്നത്. ഗോവിന്ദ ദിയോ ബതായി, നീയല്ലേ കാണിച്ചു തന്നിരിക്കുന്നത്, ഗുരുവിനെ കൃഷ്ണനെ കാണിച്ചു തന്നിരിക്കുന്നത് എന്ന് പറയുന്നതാണ്. അപ്പം ഇന്നലെ ഇത് ഏകാദശിയായിരുന്നു, കാമിക ഏകാദശി അല്ലായിരുന്നു, ഏകാദശിയായിരുന്നു. ജസ്റ്റ് ഏകാദശിയുടെ ഒരു സ്റ്റോറി പറഞ്ഞിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഭഗവാന്റെ തന്നെ ഒരു ദാസിയാണ് ഏകാദശി എന്ന് പറയുന്ന ബാലികയാണ്. ഭഗവാൻ മുരാസുരനെ വധിക്കാനായിട്ട് പോയ സമയത്ത് ഭഗവാൻ വളരെയധികം യുദ്ധം ചെയ്ത് തളർന്ന സമയത്ത് ഭഗവാൻ എന്ത് ചെയ്തു? ഒരു ഗുഹയ്ക്കുള്ളിൽ കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് കിടന്നു. അപ്പൊ ഭഗവാന്റെ ഉള്ളിലുള്ള ആ ശക്തി തന്നെ എന്തായി? ഒരു ബാലികയായിട്ട് രൂപം മാറി വന്നിട്ട് മുരാസുരനെ വധിച്ചു. അപ്പം ഭഗവാൻ വളരെ ഹാപ്പിയായി എഴുന്നേറ്റ് വന്നപ്പോഴേക്കും മുരാസുരനെ വധിച്ച ഏകദാസിയായിട്ടുള്ള സർവന്റ് ആയിട്ടുള്ള ഏകദാസി ആയിട്ടുള്ള ഏകാദശി എന്ന് പറഞ്ഞുകൊണ്ട് തിഥിയാക്കിയിട്ട് കൽപ്പിച്ചു. ആ തിഥിയിൽ നമ്മൾ എന്ത് പുണ്യകർമ്മം ചെയ്താലും, പാപം ചെയ്താൽ പോലും നമ്മൾ പുണ്യകർമ്മം ചെയ്യുമ്പോഴേക്കും ഉപവസിക്കുമ്പോൾ നമുക്ക് അതിന്റെ പാപഫലങ്ങളൊന്നും ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ ആദ്യം ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. ബ്രഹ്മാവിനെ സൃഷ്ടി എന്ന് പറയുന്നത് ചെയ്യാനുള്ള ശക്തിയും കൊടുത്തു. ബ്രഹ്മാവ് സൃഷ്ടിച്ച് അവസാനം ധാരാളമായി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും ചീത്ത കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അതിന്റെ ഫലം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാപപുരുഷനെ സൃഷ്ടിച്ചു. പാപപുരുഷൻ എന്ത് ചെയ്തു? എല്ലാവരെയും കൊണ്ടുപോയി, ചീത്ത കാര്യങ്ങൾ ചെയ്യുന്നവരെ കൊണ്ടുപോയി 28 തരം നരകങ്ങളിൽ കൊണ്ടുപോയി ഇട്ടു. അപ്പൊ എല്ലാവരും ഭഗവാൻ ഒരു ദിവസം എല്ലാവരെയും സന്ദർശിക്കാനായിട്ട് വന്ന സമയത്ത് കരച്ചിലൊക്കെ കേട്ടു. നരകത്തിലിരുന്നിട്ട് ഓരോരുത്തരും വെന്ത് പോകുന്നു, തിളയ്ക്കുന്ന എണ്ണയിലിടുന്നു, ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ കണ്ടിട്ട് ഭഗവാന് വളരെ വിഷമം തോന്നി. അപ്പൊ ഭഗവാൻ ചോദിച്ചു പാപപുരുഷനോട്, എന്താ ഇവരിങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചു. എത്രത്തോളം പാപം ചെയ്തിട്ടുണ്ട് ഭഗവാനെ, അതുകൊണ്ട് ശിക്ഷ കൊടുത്തതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന് വിഷമം തോന്നിയിട്ട് ഭഗവാൻ പറഞ്ഞു, ഏകാദശി ദിവസം ആരാണോ ഉപവസിക്കുന്നത് അവർക്ക് ഈ നരകയാതന അനുഭവിക്കേണ്ടി വരില്ല, അവർക്ക് മോക്ഷപ്രാപ്തിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ പാപപുരുഷൻ ചോദിച്ചു, അപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ ഭഗവാനെ? ഏകാദശി 2 ദിവസം വരും,
മാസത്തില്. അപ്പം കൃഷ്ണപക്ഷത്തിലും ശുക്ലപക്ഷത്തിലും വരും. 2 ദിവസം ഞാൻ എവിടേക്കാ പോകേണ്ടത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ധാന്യങ്ങളിൽ കയറിയിരിക്കൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മള് ധാന്യങ്ങളൊക്കെ വർജിച്ചിട്ട്, നമ്മളിപ്പോ സുഖമില്ലാത്ത ആൾക്കാര്, പ്രഗ്നന്റ് ആയിട്ടുള്ളവര്, അല്ലെങ്കിൽ പീരീഡ്സ് ഉള്ളവര്, അതുപോലെ മെഡിസിൻസ് കഴിക്കുന്നവരൊന്നും അത്ര ഇതായിട്ട് ചെയ്യണം എന്നില്ല. കർഷകന്റെ ശരീരസ്ഥം എന്ന ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ശരീരത്തെ ഉപദ്രവിക്കരുത് എന്ന്. ഏതെങ്കിലും ഇപ്പൊ റൈസ് ഒക്കെ ഉപേക്ഷിച്ച് നമ്മള് അത്യാവശ്യം അങ്ങനെയുള്ളവര് മെഡിസിൻ ഒക്കെ കഴിക്കുന്നവര് റൈസ് ഒക്കെ ഉപേക്ഷിക്കുക. എന്നിട്ട് ചപ്പാത്തിയോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിച്ച് കുറച്ചൊരു ലൈറ്റ് ആയിട്ട് കഴിച്ച് ഏകാദശി കൂടുതൽ നാമം ജപിക്കാൻ ശ്രമിക്കുക. എത്ര വ്രതമെടുത്തു എന്നുള്ളതല്ല കാര്യം, നമ്മള് മനസ്സുകൊണ്ട് എത്ര നാമം ജപിച്ചു. ഒരു മണിയാണ് ജപിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും അത് മനസ്സോടെ ജപിക്കാൻ ശ്രമിക്കുക. അപ്പം ഭഗവാൻ അത് സ്വീകരിച്ചു കൊള്ളും. എല്ലാ തരത്തിലുള്ള പാപപ്രവൃത്തികളിൽ നിന്നും ഇന്ദ്രിയ സുഖാസ്വാദനത്തിൽ നിന്നും അകന്നു നിൽക്കുക എന്നതാണ് ഉപവാസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് മുരാസുരന്റെ സ്റ്റോറി. നമ്മൾ ജസ്റ്റ് ചെയ്യേണ്ടത് അധികം ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, പാല്, ഫ്രൂട്ട്സ്, അതുപോലെ നമ്മൾക്ക് ഇപ്പൊ തീരെ മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ധാന്യം, ചപ്പാത്തിയോ എന്തെങ്കിലും കുറച്ചെങ്കിലും ഒന്ന് കഴിക്കാൻ ശ്രമിക്കുക. പ്രഗ്നന്റ് ആയിട്ടുള്ളവരൊക്കെ ഇങ്ങനെ നിർജ്ജല എന്ന് എടുക്കാൻ പോകരുത്. ഇതായിരുന്നു നമ്മളുടെ സെക്കൻഡ് ലെസൺ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. മനസ്സിലായോ എല്ലാവർക്കും? കുറച്ച് ടഫ് ആയിട്ടുള്ള ലെസൺ ആണ്, പക്ഷെ മാക്സിമം ഞാൻ സിംപ്ലിഫൈ ചെയ്ത് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ ചോദിക്കുക, യൂട്യൂബിൽ നോക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മനസ്സിലായോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, 2 ലെസൺസ് നമ്മൾ കഴിഞ്ഞു. 2 ലെസൺസിൽ എന്തൊക്കെയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് യൂട്യൂബിൽ നോക്കുക, മനസ്സിലായിട്ടില്ല. ഓക്കെ, മെറ്റീരിയൽസ് ഒക്കെ ഒന്ന് വായിക്കുക, ക്വിസ് ഒക്കെ ചെയ്യുക. ഓക്കെ, ഹരേ കൃഷ്ണ. നാമം ജപിക്കുക. കേൾക്കുന്നില്ല മാതാജി? ഹരേ കൃഷ്ണ. ഇന്ന് യൂട്യൂബിൽ ഒന്നും ഇല്ലായിരുന്നല്ലോ, ചിത്രം പണിയുന്നതിനെ കുറിച്ചാണ് ഞാൻ കണ്ടത്. ഹരേ കൃഷ്ണ. ഇട്ടതല്ലേ? ഹരേ കൃഷ്ണ. ഹരേണ മാതാജി പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഞാന് ക്ലാസ്സിന്റെ ഇതില് യൂട്യൂബിന്റെ കാര്യം ആക്ച്വലി മറന്നു മാതാജി, അതാണ് ഇപ്പൊ ഇട്ടത് കേട്ടോ. നമ്മൾ ഈ ക്ലാസ് കേൾക്കുമ്പോഴത്തേക്ക്. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. നാളെ തൊട്ട് ചെറിയ ചെറിയ ലെസൺസ് ആണ്. ഇന്നത്തെയായിരുന്നു ഇന്നലത്തെയും ദിവസമാണ് ഇത്രയും കുറച്ച് ലോങ് ആയിട്ടുള്ള ക്ലാസ്. നാളെ തൊട്ട് കുറച്ച് ഷോർട്ട് ആയിരിക്കും, പേടിക്കണ്ട. മനസ്സിലാകാവുന്ന രീതിയിൽ ഞാൻ മാക്സിമം സിംപ്ലിഫൈ ചെയ്ത് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഒരു കാര്യം ഇവിടെ, ഇന്നലത്തെ ക്വിസ് എല്ലാരും കേട്ടിട്ടില്ല. അതുകൊണ്ട് ഇന്നലത്തെ യൂട്യൂബ് ക്ലാസ്സിന്റെ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് നമ്മുടെ ക്വിസിനെ കുറിച്ച് പറയുന്നുണ്ട്. എല്ലാവരും അത് കേട്ട് എഴുതിയെടുത്ത ശേഷം നമ്മുടെ ക്വിസ് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. കോൾ ചെയ്താൽ ചിലപ്പോൾ കിട്ടില്ല എന്ന് വരും. അതുകൊണ്ട് എനിക്ക് എപ്പം മെസ്സേജ് അയച്ചാലും ഞാൻ റിപ്ലൈ തരാം. എന്ത് സംശയം ഉണ്ടെങ്കിലും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിക്കാം, മനസ്സിലാവാത്ത കാര്യങ്ങൾ. ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾക്ക് ആരും ഡൗട്ട് ഒന്നും ചോദിക്കാനില്ലെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ എവരിബഡി. ഹരേ കൃഷ്ണ. എല്ലാരും ഭക്ഷണം കഴിച്ച് ക്വിസൊക്കെ ചെയ്യാൻ നോക്കുക. ഹരേ കൃഷ്ണ. നാമം ജപിക്കുക, മസ്റ്റായി മെറ്റീരിയൽസ് വായിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റോപ്പ് ചെയ്യാണ്. താങ്ക് യു മാതാജി. ഹരേ